Krishna, Hare Krishna, Krishna Hare Hare Krishna Mataji. Hare Krishna, Hare Krishna Mataji. Hare Krishna Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna. Om Ajnanatimirandasya Jnananjanashalakeya Chakshurunmilitam Tasmai Shri Guruve Namah. Namah Vishnupadaya Krishnapeshtaya Bhutale Srimate Bhaktivedanta Swaminidhi Namah. Namaste Saraswate Deve Gauravani Pracharine Shesha-Shunyavadi Pashatya Deshadarine Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gauravrinda. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Hare Krishna. Hare Krishna. Hare Krishna Mataji. Hare Krishna. പ്രാർത്ഥന കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, അർജുനന്റെ പ്രാർത്ഥനയാണ് കണ്ടത്. അപ്പൊ ഇന്ന് നമ്മള് 8ാമത്തെ അധ്യായത്തില്, 1-ാം സ്കന്ധം 8ാമത്തെ അധ്യായത്തില് കുന്തി മഹാറാണിയുടെ പ്രാർത്ഥനകളാണ്. 18 മുതൽ 43 വരെയുള്ള ശ്ലോകങ്ങളാണ് കുന്തി ദേവിയുടെ പ്രാർത്ഥന. 1-ാം സ്കന്ധം 8ാം അധ്യായം ശ്ലോകം 18 മുതൽ 43 വരെയുള്ള ഭാഗമാണ് കാണുന്നത്. അപ്പൊ നമ്മള് ഇപ്പം കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞു. അപ്പൊ ഭഗവാൻ ഹസ്തിനപുരത്ത് കുറച്ചു നാൾ താമസിച്ചു. അവിടെ നമ്മുടെ യുധിഷ്ഠിരന് രാജാവാക്കി. യുധിഷ്ഠിരൻ ധർമ്മിഷ്ഠനായിട്ടുള്ള വ്യക്തി ആയിരിക്കണം രാജാവ് എന്ന് ഭഗവാൻ അങ്ങനെയുള്ളവരെ രാജാവാക്കും. അല്ലാതെ സ്വാർത്ഥനായിട്ടുള്ള നീചരായിട്ടുള്ള വ്യക്തിയെ രാജാവാക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചില്ല. അങ്ങനെ ധർമ്മിഷ്ഠനായ യുധിഷ്ഠിരനെ രാജാവാക്കി. അതിനുശേഷം യുധിഷ്ഠിരനെ കൊണ്ട് 3 അശ്വമേധ യജ്ഞം ചെയ്യിച്ചു. ഈ 3 അശ്വമേധ യജ്ഞം ഈ 3 ലോകത്തിലെയും അധിപനാക്കാനായിട്ട് യുധിഷ്ഠിരനെ അധിപനാക്കുന്നതിന്റെ അതിനുവേണ്ടിയാണ് 3 അശ്വമേധ യജ്ഞമൊക്കെ ചെയ്തു. അങ്ങനെ ഭഗവാന്റെ നിരീക്ഷണത്തിലാണ് യുധിഷ്ഠിരൻ അവിടെ രാജ്യഭരണമൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ കുറച്ചു നാൾ അവരുടെ കൂടെ നിന്നതിന് ശേഷം കൃഷ്ണൻ തിരിച്ച് ദ്വാരകയിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. അങ്ങനെ എല്ലാവരുടെയും അനുവാദം വാങ്ങി, പാണ്ഡവരെയും കുന്തി ദേവിയുടെ അടുത്തും എല്ലാം അനുവാദം വാങ്ങി അദ്ദേഹം തന്റെ രഥത്തിലേറി തിരിച്ചു പോകാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോഴാണ് ഉത്തര ആരാണ്? അഭിമന്യുവിന്റെ ഭാര്യ, അതായത് നമ്മുടെ അർജുനന്റെ മകന്റെ ഭാര്യയാണ്, മരുമകളാണ് ഉത്തര ഓടി വന്ന് കൃഷ്ണന്റെ അടുത്ത് ഓടി വന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്താണ് പ്രാർത്ഥിക്കുന്നത്? പാഹി പാഹി മഹായോഗി ദേവദേവാ ജഗത്പദേ നാന്യം ത്വദ്ഭയം പശ്യേ യത്ര മൃത്യു പരസ്പരം. പാഹി പാഹി, രക്ഷിക്കൂ മഹായോഗിൻ, യോഗികളിൽ വെച്ച് ഏറ്റവും ഉന്നതനായിട്ടുള്ളവനെ, മഹായോഗിൻ, ദേവദേവ, ദേവന്മാരുടെ എല്ലാം ദേവനായിട്ടുള്ള പ്രപഞ്ചനാഥ, ജഗത്പദേ, നാന്യം ത്വദ്ഭയം പശ്യേ, അങ്ങല്ലാതെ എനിക്ക് വേറെ ആരും അഭയമില്ല. എത്ര മൃത്യു പരസ്പരം, ഈ ദ്വന്ദ്ങ്ങളുള്ള ഈ ലോകത്തിൽ മരണത്തിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ അങ്ങല്ലാതെ മറ്റാരുമില്ല എന്ന് പറഞ്ഞ് ഉത്തര ഓടി വരികയാണ്. അപ്പൊ എന്താണ് അവിടെ സംഭവിച്ചത്? ഉത്തര ഓടി വരാനുള്ള കാരണം എന്താണ്? അശ്വത്ഥാമാവ് ബ്രഹ്മാസ്ത്രം അയച്ചു. എന്തിന്? പാണ്ഡവരുടെ അവസാനത്തെ കന്യയായിട്ടുള്ള ഉത്തരയുടെ ഗർഭത്തിലുള്ള ആ കുഞ്ഞിനെ, ആരാണ് ആ കുഞ്ഞ്? പരിഷിത്ത് അഭിമന്യുവിന്റെ പുത്രനായിട്ടുള്ള ഈ കുട്ടി ഉത്തരയുടെ ഗർഭത്തിലാണ്. ആ ഗർഭത്തിലുള്ള കുട്ടിയെ കൊല്ലാനായിട്ട് അശ്വത്ഥാമാവ് ആ ഒരു ബ്രഹ്മാസ്ത്രം അയച്ചു. അപ്പൊ ആ ഗർഭിണിയായിട്ടുള്ള ഉത്തര ഓടി വന്ന് ഭഗവാൻ തിരിച്ച് ദ്വാരകയിൽ പോകാനായിട്ട് രഥത്തിൽ കയറി ഇരുന്നതാണ്. അപ്പോഴാണ് ഉത്തര ഓടി വന്ന്
ഇങ്ങനെ പറയുന്നത്. അപ്പൊ ഈ അശ്വത്ഥാമാവ് ഇതിനു മുമ്പും ബ്രഹ്മാസ്ത്രം അയച്ചു അല്ലെ? നമ്മള് അർജുനന്റെ പ്രാർത്ഥന കണ്ടു. അർജുനൻ ആ പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥിക്കാനുള്ള കാരണം എന്തായിരുന്നു? അശ്വത്ഥാമാവ് അതിനു മുമ്പ് കുരുക്ഷേത്ര യുദ്ധമൊക്കെ കഴിഞ്ഞ് പാണ്ഡവരെ വധിക്കാനെന്ന് തന്റെ യജമാനനായിട്ടുള്ള ദുര്യോധനനെ സന്തോഷിപ്പിക്കാനായിട്ട് പാണ്ഡവരുടെ 5 പേരുടെയും തലയറുത്ത് ഞാൻ വരുമെന്ന് പറഞ്ഞു പോയി. അപ്പൊ അവിടെ ഉറങ്ങിക്കിടന്ന പാണ്ഡവരുടെ പുത്രന്മാരായിരുന്നു. അശ്വത്ഥാമാവ് പാണ്ഡവരാണെന്നാണ് ധരിച്ചത്. രാത്രി ആയതുകൊണ്ടും ഉറങ്ങിക്കിടന്നത് കൊണ്ടും അറിഞ്ഞിരുന്നില്ല. അങ്ങനെ ഈ 5 പേരുടെയും തല വെട്ടി. അതിനുശേഷമാണ് അറിഞ്ഞത് കുട്ടികളായിരുന്നു എന്ന്. എന്നാലും ആ ഒരു കുറ്റബോധം ഒന്നും ഇല്ലാതെ തന്നെ അശ്വത്ഥാമാവ് ഈ കുട്ടികളിൽ 5 പേരുടെയും ആ തല അറുത്ത് അത്രയും നീചമായിട്ടുള്ള, അത്രയും ക്രൂരമായിട്ടുള്ള പ്രവൃത്തിയാണ് അശ്വത്ഥാമാവ് ചെയ്തത്. അങ്ങനെ ദുര്യോധനനെ കൊണ്ട് കാണിച്ചപ്പോ ദുര്യോധന പോലും അത് സഹിച്ചില്ല. നീ എന്ത് പാപമാണ് ഈ ചെയ്തത്, ഇങ്ങനെ ചെയ്യരുതായിരുന്നു എന്ന് ദുര്യോധനൻ പോലും പറഞ്ഞു. അങ്ങനെ തന്റെ മക്കളെ വധിച്ചത് അശ്വത്ഥാമാവാന്നറിഞ്ഞ് അശ്വത്ഥാമാവിനെ പിടിക്കാനായിട്ട് അർജുനൻ പോകുമ്പോഴാണ് അർജുനന് അശ്വത്ഥാമാവിന്റെ കുതിര ക്ഷീണിച്ചു, ഇനി രക്ഷയില്ല, അർജുനൻ എന്തായാലും പിടിക്കുമെന്നുള്ള ഒരു സ്ഥിതി വന്നപ്പോ ബ്രഹ്മാസ്ത്രം അയച്ചു. അപ്പൊ ഈ ബ്രഹ്മാസ്ത്രം അയച്ചപ്പോഴാണ് നമ്മുടെ അർജുനൻ പ്രാർത്ഥനകൾ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ട അർജുനന്റെ പ്രാർത്ഥന. അപ്പൊ അർജുനൻ ആദ്യം ആ പ്രാർത്ഥനകൾ നമ്മൾ കണ്ടു. അർജുനൻ ആദ്യമേ എന്നെ രക്ഷിക്കണം, ഇതെന്താണെന്നല്ല ചോദിച്ചത്. അദ്ദേഹം ഭഗവാനെ പ്രകീർത്തിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം അതീന്ദ്രിയനാണെന്നും നമുക്ക് സംരക്ഷണം, ശരണം ഭഗവാനാണെന്നും എല്ലാം പ്രാർത്ഥിച്ചു. 4 പ്രാർത്ഥനകൾ. അതിനുശേഷമാണ് അദ്ദേഹം കൃഷ്ണനോട് ചോദിക്കുന്നത്, ഈ പ്രകാശം എന്താണ്, ഇതിനുള്ള കാരണം എന്താണ് എന്ന് ചോദിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയും, ഇത് അശ്വത്ഥാമാവ് അയച്ച ബ്രഹ്മാസ്ത്രമാണ്. അശ്വത്ഥാമാവിന് അത് നിർവീര്യമാക്കാൻ അറിയില്ല. അതുകൊണ്ട് നീയും ഒരു ബ്രഹ്മാസ്ത്രം അയച്ച് അതിനെ നിർവീര്യമാക്കാൻ ഭഗവാൻ നിർദ്ദേശം കൊടുക്കും. അങ്ങനെ ബ്രഹ്മാസ്ത്രം അയച്ചു നിർവീര്യമാക്കി അശ്വത്ഥാമനെ പിടിച്ചുകെട്ടി ആരുടെ മുമ്പിൽ കൊണ്ടുവരും? ഇതാണ് അശ്വത്ഥാമാവ്. അശ്വത്ഥാമാവിനെ പിടിച്ചുകെട്ടി ദ്രൗപദിയുടെ മുന്നിൽ കൊണ്ടുവന്ന് വധിക്കാനായിട്ട് പോവുകയാണ്. അപ്പൊ ഭീമനും അർജുനനും എല്ലാരും ഉണ്ട്, യുധിഷ്ഠിരനും കൃഷ്ണനും എല്ലാം ഇരിക്കുകയാണ്. അപ്പൊ ദ്രൗപദിയുടെ മുമ്പിൽ വന്ന് അശ്വത്ഥാമാവിനെ വധിക്കാനായിട്ട് കൊണ്ടുപോകുമ്പോ ദ്രൗപദി പറയുന്ന വാക്കുകളുണ്ട്. ദ്രൗപദി പറയും, അവനൊരു ബ്രാഹ്മണനാണ്, അതിനാൽ അവനെ വധിക്കരുത്. കൂടാതെ മക്കൾ മരിച്ചതിന്റെ വേദന എന്താണെന്ന് എനിക്കറിയാം. അപ്പൊ ഇവന്റെ അമ്മ ദ്രോണാചാര്യരുടെ ഭാര്യ കൃതി, ആ അമ്മ ഈ ഒരു മകൻ മരിക്കുമ്പോൾ ഉള്ള വേദന അനുഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് ഇവനെ വധിക്കണ്ട. എനിക്ക് ഭർത്താക്കന്മാരുണ്ട്, പക്ഷെ ആ അമ്മയ്ക്ക് ഭർത്താവും മരിച്ചു, ദ്രോണാചാര്യരും മരിച്ചു, ഇപ്പൊ മകനും കൂടെ മരിച്ചാൽ ആ അമ്മയുടെ വേദന എന്താകും? അങ്ങനെ ദ്രൗപദിയുടെ വാക്കുകൾ അത് കേട്ട് എല്ലാരും ഒന്നടങ്കം ശരിവെച്ചു. പക്ഷെ ഭീമന് വധിക്കണം എന്ന് തന്നെയായിരുന്നു. എന്നാൽ ദ്രൗപദിയുടെ വാക്കും ഭീമന്റെ വാക്കും രണ്ടും കേട്ടിട്ട് മരിച്ചതുപോലെ ആക്കാനായിട്ട് എന്താ ചെയ്യുന്ന? വധിക്കില്ല, പകരം തല മുണ്ടനം ചെയ്ത് അശ്വത്ഥാമാവിന്റെ തലയിലുള്ള ഒരു രത്നക്കല്ലുണ്ട്, ആ കല്ലും എടുത്ത് മാറ്റി തല മുണ്ടനം ചെയ്ത് വിടുകയാണ് ചെയ്തത്. അപ്പൊ ആ ഒരു ബ്രാഹ്മണനെ തലമുണ്ടനം ചെയ്ത് ഇങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞാൽ മരിച്ചതിന് തുല്യമാണ്. അപ്പൊ ഇത്രയും ചെയ്ത് വെറുതെ വിട്ടു അശ്വത്ഥാമാവിനെ. എന്നിട്ടും അടങ്ങിയില്ല അശ്വത്ഥാമാവ്. അതാണ് അവിടെ ഇത്രയും കാരുണ്യം കാട്ടി. ദ്രൗപദിയുടെ ആ കാരുണ്യം കൊണ്ടാണ് തന്റെ ജീവൻ തന്നെ രക്ഷപ്പെട്ടത്. ആ ഒരു നന്ദി പോലും കാണിക്കാതെ അശ്വത്ഥാമാവിന് ഇപ്പോഴും ആ ദേഷ്യവും അസൂയയും, അങ്ങനിപ്പോ ഇവര് ആരും സന്തോഷിച്ച് ജീവിക്കണ്ട ആ ചിന്തയായിരുന്നു അശ്വത്ഥാമാവിന്. അങ്ങനെ അശ്വത്ഥാമാവ് എന്താണ് ചെയ്തത്? ഉടനെ ആ കുഞ്ഞിനെ നശിപ്പിക്കാനായിട്ട്, അവസാനത്തെ കണ്ണിയായിട്ടുള്ള പാണ്ഡവരുടെ അടുത്ത ജനറേഷൻ എന്ന് പറയുന്നത് ആകെ ഒരാളെ ഉള്ളൂ, അത് ഉത്തരയുടെ ഗർഭത്തിലുള്ള കുഞ്ഞാണ്. ആ കുട്ടിയെ വധിക്കാനായിട്ട് അശ്വത്ഥാമാവ് വിടുന്ന ബ്രഹ്മാസ്ത്രം. അത്രയും ക്രൂരമായിട്ട് മനസ്ഥിതിയായിരുന്നു അശ്വത്ഥാമാവിനുള്ളത്. അപ്പൊ ആ ബ്രഹ്മാസ്ത്രം, അന്നത്തെ ആ സമയത്ത് ആ ബ്രഹ്മാസ്ത്രത്തിന്റെ ശക്തി എന്ന് പറഞ്ഞാൽ അതിന് അമ്മയെ വധിക്കാതെ തന്നെ ഗർഭത്തിലുള്ള കുഞ്ഞിനെ മാത്രം വധിക്കാനുള്ള ശക്തിയുണ്ട്. അത് എവിടെയാണോ ഉദ്ദേശിച്ചിട്ടുള്ള അത് മാത്രം ആ ഒരു ലക്ഷ്യത്തിൽ തന്നെ എത്തുന്ന രീതിയിലുള്ള അസ്ത്രങ്ങളായിരുന്നു. അങ്ങനെ ആ ബ്രഹ്മാസ്ത്രം നേരെ ഉത്തരയെ ലക്ഷ്യമാക്കി ബ്രഹ്മാസ്ത്രം വരികയാണ്. അങ്ങനെ ആ സമയത്ത്
എന്താണ് ഉത്തര ചെയ്യുന്നത്? തന്റെ ഭർത്താക്കന്മാര് പാണ്ഡവര് തന്റെ ഭർത്താവിന്റെ പിതാവായ അർജുനനും മറ്റ് പഞ്ചപാണ്ഡവരെല്ലാരും ഉണ്ട്. ഇവരെല്ലാം ഉണ്ടായിട്ടും ഉത്തര നേരെ ഓടിച്ചെന്നത് ആരടുത്താണ്? ഭഗവാന്റെ അടുത്താണ്. അപ്പൊ കൃഷ്ണ മഹായോഗിൻ, എന്നെ രക്ഷിക്കൂ, രക്ഷിക്കൂ, പാഹി പാഹി, പാഹി പാഹി എന്ന് പറഞ്ഞാൽ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ. മഹായോഗിൻ, യോഗികളിൽ വെച്ച് ഏറ്റവും ഉന്നതനായിട്ടുള്ളവനെ ഈ ഭയരഹിതമാക്കാൻ, ഈ മരണത്തിന്റെ ഭയത്തിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ നീ അല്ലാതെ മറ്റാരുമില്ല എന്നാണ്. അപ്പൊ അതാണ് ഒരു ഭക്തൻ മനസ്സിലാകും, തനിക്ക് സംരക്ഷണം തരുന്നത് മറ്റാരുമല്ല, കൃഷ്ണൻ മാത്രമേ ഉള്ളൂ. കൃഷ്ണന്റെ ആ ഭഗവാന്റെ അനുവാദമില്ലാതെ ഒന്നും ഈ ലോകത്ത് നടക്കുന്നില്ല. അത്രയും വിശ്വാസമാണ് ഭക്തനുള്ളത്. അപ്പൊ ഉത്തര ഇവിടെ ചകിതയായിട്ട് എന്താണ് ഉത്തരയുടെ ഭയത്തിന്റെ കാരണം? സ്വന്തം മരണത്തെ അല്ല, തന്റെ കുഞ്ഞിന്റെ മരണം, തന്റെ കുഞ്ഞിനെ അപകടപ്പെടുത്തിക്കൊണ്ടാണ്. താൻ മരിച്ചാലും കുഴപ്പമില്ല, തന്റെ കുഞ്ഞിനെ രക്ഷിക്കണം എന്നുള്ള മനോഭാവത്തിലാണ് ഉത്തര ഓടിച്ചെന്ന് ഭഗവാനോട് സംരക്ഷണം ചോദിക്കുന്നത്. പാണ്ഡവർ അത്രയും ശക്തശാലികൾ ആയിട്ടുള്ളവരായിട്ട് പോലും ഉത്തര ഒന്നും ചിന്തിക്കാതെ, സാധാരണ ഒരു കൊച്ചുകുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഓടി അത് നേരെ തന്റെ അമ്മയുടെ അടുത്താണ് പോകുന്നത്. ചുറ്റും വേറെ ആരുണ്ടോ എന്നൊന്നും നോക്കില്ല. കുഞ്ഞിന് എന്തെങ്കിലും ഒരു വിഷമം വന്നാൽ ഓടി അതിന്റെ അമ്മയെ വന്ന് കെട്ടിപ്പിടിച്ച് കരയാണ് ചെയ്യുന്നത്. അതുപോലാണ് തന്റെ ഭർത്താവിന്റെ പിതാവായ അർജുനൻ എന്ന് പറഞ്ഞാൽ അത്രയും വലിയ യോദ്ധാവാണ്, ഇത്രയും ശക്തിശാലിയായ യോദ്ധാവും, കൂടാതെ യുധിഷ്ഠിരനും ഭീമനും പിന്നെ നകുലൻ, സഹദേവൻ, ഇവരെല്ലാം ഉണ്ടായിട്ടും സ്വാഭാവികമായിട്ട് പെട്ടെന്ന് തന്നെ ഉത്തര നേരെ സംരക്ഷണം ചോദിച്ചു പോകുന്നത് ഭഗവാന്റെ അടുത്ത്. അത് ഭഗവാൻ ആ സമയത്ത് തിരിച്ചു ദ്വാരകയിൽ പോകാൻ കയറി തന്റെ രഥത്തിൽ ഇരുന്നപ്പോഴാണ്. അപ്പൊ ഈ ഒരു പ്രവൃത്തി കണ്ടിട്ട് ഒരിക്കലും പാണ്ഡവർക്ക് തോന്നിയില്ല, ഞങ്ങളൊക്കെ നിന്നിട്ട് എന്തിനാണ് ഈ ഉത്തര നേരെ കൃഷ്ണന്റെ അടുത്ത് പോയത്. അങ്ങനെ ഒരിക്കലും അവർ ചിന്തിച്ചില്ല. കാരണം പാണ്ഡവരും ഉത്തമ ഭക്തരായിരുന്നു. അവർക്കും ഓരോ പ്രശ്നം വന്നപ്പോ ആരെയാണ് സംരക്ഷണത്തിൽ ചെന്നത്? ഭഗവാന്റെ അടുത്താണ് ചെന്നത്. നേരത്തെ അശ്വത്ഥാമാവ് ഇതുപോലെ ബ്രഹ്മാസ്ത്രം വിട്ടപ്പോൾ അർജുനൻ ഭഗവാനെയാണ് പ്രാർത്ഥിച്ച്, എന്താണ് ഭഗവാനെ, ഞാൻ എന്താ ചെയ്യേണ്ടത്, ഇത് എന്താണ് സംഭവിക്കുന്നത്, എനിക്ക് മനസ്സിലാകണില്ല എന്ന് ചോദിച്ചത് ഭഗവാന്റോടാണ്. അപ്പം അവിടെയും ഭഗവാനാണ് അർജുനനെ സംരക്ഷിച്ചത്. ഇതിനു മുമ്പും പല പല സന്ദർഭങ്ങളില് ഇവരെ എല്ലാരെയും സംരക്ഷിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ഭക്തന്മാര് എപ്പോഴും ഭഗവാന്റെ സംരക്ഷണത്തിലാണ്. ഒരു കുട്ടി എങ്ങനെയാണോ അതിന്റെ അമ്മയുടെ അടുത്ത് സംരക്ഷണത്തിന് പോകുന്നത്, അതുപോലെ ഈ ഓരോ അപകടം വരുമ്പോഴും ഭക്തന്മാര് നേരെ ചെല്ലുന്നത് അത് ഭഗവാന്റെ അടുത്താണ്. അപ്പം ഉത്തര അങ്ങനെ വന്ന് ചെന്നപ്പോ എന്താണ് കൃഷ്ണൻ ചെയ്തത്? ഒരു തള്ളവിരലിന്റെ സൈസില്, വലിപ്പത്തില് ഉത്തരയുടെ ഗർഭത്തിൽ കയറി അങ്ങനെ ആ ബ്രഹ്മാസ്ത്രത്തിനെ നിർവീര്യമാക്കാനുള്ള അത്രയും ജ്വലിച്ചുകൊണ്ട് ഭഗവാൻ ആ തള്ളവിരലിന്റെ വലിപ്പത്തിൽ നിന്ന് ജ്വലിക്കാൻ തുടങ്ങി. അങ്ങനെ ആ ബ്രഹ്മാസ്ത്രം നിർവീര്യമാക്കി. അപ്പൊ അവിടെ ഈ കുട്ടി ഭഗവാനെ ഗർഭത്തിൽ വെച്ച് തന്നെ കണ്ടു. അതുകൊണ്ടാണ് വിഷ്ണുരാധൻ എന്ന പേര് കിട്ടിയത്. ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഭഗവാന്റെ ദർശനം കിട്ടി. പിന്നീട് പരീക്ഷിത്ത് എന്ന നാമവും കിട്ടി. പരീക്ഷിത്ത് എന്ന് വിളിക്കാനുള്ള കാരണം എന്താണ്? ഹരേ കൃഷ്ണ. എന്തുകൊണ്ടാണ് പരീക്ഷിത്ത് എന്നുള്ള നാമം കിട്ടിയത്? ഓരോരോ ആരെ കണ്ടാലും വന്നിട്ട് ഇതാണോ ഞാൻ കണ്ടിരുന്ന ആ രൂപം, ആ ഭഗവാന്റെ രൂപം അതാണോ എന്ന് അറിയാൻ അല്ലേ മാതാജി? അതെ, പരീക്ഷിച്ച് എപ്പോഴും പരീക്ഷിക്കണോ, ഇതാണോ ഞാൻ കണ്ട ആ ഗർഭത്തിൽ കണ്ട ഭഗവാൻ, അത് ഇതാണോ എന്ന് പരീക്ഷിക്കുകയാണ്. അതാണ് പരീക്ഷിത്ത്. ആ പരീക്ഷിത്താണ് ഇപ്പോ ശ്രീമദ് ഭാഗവതം 7 ദിവസം പരീക്ഷത്തിന്റെ ജീവിതത്തിന്റെ അവസാനവും സംഭവിച്ചത് എന്താണ്? അദ്ദേഹം 7 ദിവസത്തിനുള്ളിൽ തക്ഷകന്റെ കടിയേറ്റ് മരിക്കുമെന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹം ശ്രീമദ് ഭാഗവതം 7 ദിവസം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ശ്രീമദ് ഭാഗവതം ശുകദേവ ഗോസ്വാമി പരീക്ഷത്തിന് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് അവിടെ കുന്തി ദേവിയുടെ വർണ്ണന. അപ്പൊ കുന്തി ദേവിയും പരീക്ഷത്തും തമ്മിലുള്ള ബന്ധം എന്താണ്? കുന്തിയുടെ മകന്റെ മകന്റെ മകനാണ് പരീക്ഷിത്ത്. ആ പരീക്ഷിത്ത് തന്നെ ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് കുന്തി മഹാറാണിയുടെ കുറിച്ച് വർണ്ണിക്കുകയാണ്. കുന്തി ദേവിയുടെ ആ പ്രാർത്ഥനകൾ അത്രയും മഹത്തരമായിട്ടുള്ള പ്രാർത്ഥനയാണ് കുന്തിദേവി ഭഗവാനോട് അപേക്ഷിക്കുന്നത്. അപ്പോ കുന്തിദേവി
കുന്തി ദേവിയെ കുറിച്ച് പറയുമ്പോ അത്രയും വിനീതയായിട്ടുള്ള ഒരു സ്ത്രീ ആയിരുന്നു. ചെറുപ്പത്തിൽ തന്നെ ഭർത്താവ് മരിച്ചുപോയി. 5 കുട്ടികൾ തന്റെ സംരക്ഷണത്തിലാണ്. 5 കുട്ടികൾ എന്ന് പറയുമ്പോൾ 3 പേര് യുധിഷ്ഠിരൻ, അർജുനൻ, ഭീമൻ, അർജുനൻ. ഇവര് 3 പേരും കുന്തിയുടെയും പിന്നെ മാദ്രിയുടെ മക്കളാണ് നകുലനും സഹദേവനും. അപ്പൊ ഈ 5 കുട്ടികളും ഭർത്താവ് മരിച്ചപ്പോൾ കൂടെ മാദ്രിയും ദേഹം വെടിയുന്നു. അപ്പൊ 5 കുട്ടികൾ, കൊച്ചുകുട്ടികൾ, അവർ കുന്തിയുടെ സംരക്ഷണത്തിൽ. അങ്ങനെ കുന്തി ദേവി നേരെ എവിടെയാ പോകുന്ന? ഹസ്തിനാപുരത്ത് പോയി. അവിടെ ചെന്നപ്പോഴോ അവിടെ കുടുംബത്തിൽ തന്നെ ഇവരോട് അസൂയ. ശകുനിയും ദുര്യോധനനും കർണനും ദുശാസനനും ഇങ്ങനെ എല്ലാരും ഇവരെ ദ്രോഹിക്കുകയായിരുന്നു. എത്ര വട്ടം അവരെ വധിക്കാൻ, ഭീമനെ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചു. പാണ്ഡവരെ എല്ലാരെയും ഈ അരക്കില്ലത്തിൽ വെച്ച് തീയിട്ട് കൊല്ലാൻ ശ്രമിച്ചു. അപ്പൊ ഇവരെന്താണ് തെറ്റ് ചെയ്തത്? അത്രയും നല്ല ഗുണങ്ങളായിരുന്നു. ഒരാൾ പോലും ഇവരൊഴിച്ച്, ഈ അസൂയാലുക്കളായിട്ടുള്ള ഈ കൗരവരൊഴിച്ച് വേറെ ആരും ഒരു കുറ്റം പോലും പറയാനില്ല പാണ്ഡവരെ കുറിച്ച്. അത്രയും വിനീതരും നിസ്വാർത്ഥമായിട്ടാണ് അവരെല്ലാവർക്കും സേവനം കൊടുക്കുന്നത്. എന്നിട്ടും ദുരിതങ്ങൾ മാത്രം, ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചു കുന്തി ദേവി. വിവാഹത്തിന് മുമ്പ് കുന്തി ദേവിക്ക് കർണൻ പുത്രനായിട്ട് വന്നു. അതും സൂര്യദേവന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയ കുട്ടി. ആ കുട്ടിയെ ആ സമയത്ത് നോക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയില്ല. അങ്ങനെ ഒരുപാട് വിഷമതകൾ അനുഭവിച്ചതാണ് കുന്തി ദേവി. ആ കുന്തി ദേവിയെ പ്രകീർത്തിക്കുകയാണ് ഇവിടെ ശിവദേവ ഗോസ്വാമി പരിഷത്തിനോട്. അത്രയും മൃദുല ഹൃദയായിട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു കുന്തി ദേവി. അപ്പൊ ഈ പ്രാർത്ഥനയില് കുന്തി ദേവി ഇങ്ങനെ ഓർക്കുകയാണ്, ഭഗവാൻ ഏതെല്ലാം സമയം ഇത്രയൊക്കെ വിഷമതകൾ അനുഭവിച്ചിട്ടും കുന്തി ദേവി ഒരിക്കലും എനിക്കിതെല്ലാം എന്തുകൊണ്ട് തന്നു? നമ്മളൊക്കെ ആണെങ്കിൽ എന്തേലും ഒരു ചെറിയ വിഷമം വന്നാണല്ലോ, എന്നാലും കൃഷ്ണ എനിക്കെന്താണ്, ഞാൻ ഇത്രയും നാമം ജപിക്കുന്നല്ലോ, ഇതെല്ലാം ചെയ്യുന്നല്ലോ, എന്നാലും എനിക്കെന്താണ് ഇങ്ങനെയൊക്കെ വരുന്നത് എന്ന് ചോദിക്കും. പക്ഷെ കുന്തി ദേവി ഇത്രയും കഷ്ടതകൾ അനുഭവിച്ചിട്ടും ഭഗവാനോട് ആ ഒരു വിഷമം പറയല്ല. ഭഗവാനെ, നീ എല്ലാ സന്ദർഭത്തിലും നീ എന്നെ സംരക്ഷിച്ചല്ലോ. ആ ഭഗവാനോടുള്ള ആ നന്ദിയാണ് രേഖപ്പെടുത്തുകയാണ് ഈ ഒരു പ്രാർത്ഥനയിലൂടെ. ഭഗവാനാണ് ഓരോ പ്രാവശ്യവും ഞങ്ങൾ കഷ്ടതകൾ അനുഭവിച്ചപ്പോ ഞങ്ങളെ രക്ഷിക്കാനായിട്ട് കൃഷ്ണ നീ എല്ലാ സമയവും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു എന്നാണ് കുന്തി ദേവി ഇവിടെ പ്രാർത്ഥിക്കുന്നത്. അപ്പോ കുന്തി ദേവിയുടെ പ്രാർത്ഥന ഇത് നമുക്ക് കുറെ ശ്ലോകങ്ങളുണ്ട്. നമുക്ക് 2 ക്ലാസ് വേണ്ടി വരും ഇത് തീരാനായിട്ട്. നോക്കാം. അപ്പൊ കുന്തി ദേവിയുടെ പ്രാർത്ഥനയാണ്. കുന്തിവാച. അപ്പൊ ഈ കുന്തി ദേവി ഇവിടെ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ പരിഷത്തിനെ സംരക്ഷിച്ചു എല്ലാം കഴിഞ്ഞിട്ട് കൃഷ്ണൻ വീണ്ടും തിരിച്ചു പോകാനായിട്ട് രഥത്തിലേക്ക് കയറും. ആ രഥത്തിൽ കയറുന്ന സമയത്ത് ഭഗവാൻ എല്ലാവരുടെ അടുത്തും യാത്ര പറഞ്ഞ് പോകുമ്പോഴാണ് കുന്തി ദേവി ഓടി വന്ന് കൃഷ്ണന്റെ അടുത്ത് പറഞ്ഞ് ഇതിൽ നമ്മൾ കാണുന്ന പോലെ കുന്തി ദേവി വന്ന് പ്രാർത്ഥനകൾ അർപ്പിക്കുകയാണ്. ഭഗവാൻ വീണ്ടും ഇങ്ങനെ ആദ്യം തിരിച്ചു പോകാൻ നേരത്താണ് ഉത്തര ഓടി വന്ന് തന്നെ രക്ഷിക്കാനായിട്ട് പറഞ്ഞ് അങ്ങനെ പരിഷത്തിനെ രക്ഷിക്കുന്നു. അതിനുശേഷം വീണ്ടും തിരിച്ച് ദ്വാരകയിലേക്ക് പോകാൻ നേരത്താണ് കുന്തി ദേവി തന്റെ പ്രാർത്ഥനകൾ അർപ്പിക്കുന്നത്. കൃഷ്ണ നീ തിരിച്ചു പോവുകയാണോ? അങ്ങില്ലാതെ ഞങ്ങൾ എങ്ങനെയാണ് കഴിയുക? അപ്പോ ഹൃദയത്തിൽ മൊത്തവും ഭഗവാനെ വേർപിരിയുന്നതിന്റെ വിഷമവും ഭഗവാൻ എപ്പോഴും തന്റെ കൂടെ വേണമെന്നുള്ള ആഗ്രഹവും ഭഗവാനോടുള്ള നന്ദിയും ഇതെല്ലാം രേഖപ്പെടുത്തുകയാണ് കുന്തി ദേവി തന്റെ പ്രാർത്ഥനയിലൂടെ. കുന്തി ഉവാച നമസ്തേ പുരുഷം ത്വാദ്യാമീശ്വരം പ്രകൃതേ പരം അലക്ഷ്യം സർവഭൂതാനാം അന്തർബഹിരവസ്ഥിതം മായാജവനികാശ്ചന്നമജ്ഞാതോക്ഷജമവ്യയം ന ലക്ഷ്യസേ മൂഢദൃശാ നടോ നാട്യധരോ യഥാ തഥാ പരമഹംസാനാം മുനീനാം അമലാത്മനാം ഭക്തിയോഗവിധാനാർത്ഥം കഥം പശ്യേമഹി സ്ത്രിയഃ കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച
നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നമഃ പങ്കജനാഭായ നമഃ പങ്കജമാലിനേ നമഃ പങ്കജനേത്രായ നമസ്തേ പങ്കജാംഘ്രയേ. യഥാ ഋഷികേശ ഖലേന ദേവകി कंसेन रुद्धातिचिरं शुचार्पिता विमोचिताहं च सहात्मजा विभो त्वयैव नादेन मुहुर्विभक्कनात्. विषात्महाग्ने पुरुषार्थदर्शना दसल्सभाया वसना वनवासकृच्छत् क्षेत्र मृधे मृधे अनेकमहारदास्त्रदो ദ്രൗണ്യസ്ത്രതശ്ചാസ്മ ഹരേ അഭിരക്ഷിത. അപ്പൊ ഇത്രയും ശ്ലോകങ്ങൾ നമുക്കിന്ന് നോക്കാം. ബാക്കി നമുക്ക് അടുത്ത ആഴ്ച ബാക്കി ശ്ലോകങ്ങൾ നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ. ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനദാരുണം പരമാനന്ദമാധവം ശ്രീചൈതന്യമീശ്വരം. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ കുന്തി ദേവിയുടെ ആദ്യത്തെ പ്രാർത്ഥനയിലെ ആദ്യത്തെ ശ്ലോകം. കുന്തി ഉവാച നമസ്തേ പുരുഷം ത്വാദ്യമീശ്വരം പ്രകൃതേ പരം അലക്ഷ്യം സർവഭൂതാനാം അന്തർബഹിരവസ്ഥിതം. വിവർത്തനം. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീമതി കുന്തി ദേവി പറഞ്ഞു, അല്ലയോ കൃഷ്ണ, ഭൗതിക പ്രപഞ്ചത്തിന്റെ ഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെടാത്ത ദിവ്യോത്തമ പുരുഷനായ അങ്ങയെ ഞാൻ പ്രണമിക്കുന്നു. ഏവരുടെയും ഹൃദയത്തിൽ അന്തർവർത്തിയായും ബാഹ്യവർത്തിയായും നിലകൊള്ളുന്നു എങ്കിൽ തന്നെയും അങ്ങ് സർവർക്കും അദൃശ്യനാകുന്നു. അപ്പൊ ഇവിടെ നമസ്തേ പുരുഷം താദ്യമീശ്വരം പ്രകൃതേ പരം. അപ്പൊ അല്ലയോ കൃഷ്ണ, ഭൗതിക പ്രപഞ്ചത്തിന്റെ ഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെട്ട പരമ ദിവ്യോത്തമ പുരുഷനാണ്. അപ്പൊ അങ്ങാണ് പരമനായ ദിവ്യോത്തമ പുരുഷൻ, ആദി പുരുഷനാണ് അങ്ങ് എന്നിവിടെ കുന്തിദേവി പറയുന്നുണ്ട്. ആദി പുരുഷൻ, എല്ലാ പുരുഷനിലും മറ്റ് ദേവീ ദേവന്മാരുടെ എല്ലാം ഭഗവാനിൽ നിന്ന്, ആദി പുരുഷനായ ഭഗവാനിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. ഈശ്വരം എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാത്തിന്റെയും നിയന്താവ്, അങ്ങാണ് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത്. പിന്നെന്താ പറയുന്നത്? പ്രകൃതിം പരം. ഭൗതിക പ്രപഞ്ചത്തിന്റെ ഗുണങ്ങൾക്ക് ഒരിക്കലും അദ്ദേഹത്തെ സ്വാധീനിക്കാൻ സാധിക്കില്ല. ഭൗതിക പ്രകൃതിക്ക് അപ്പുറമാണ് അദ്ദേഹം. ഭൗതിക പ്രകൃതി എന്ന് പറയുമ്പോൾ ഈ പ്രകൃതിയിൽ എന്തൊക്കെയുണ്ട്? 3 ഗുണങ്ങളുണ്ട്. ഏതൊക്കെയാണ് 3 ഗുണങ്ങൾ? സത്വഗുണം, രജോഗുണം, തമോ ഗുണം. കൂടാതെ ഇവിടെ 4 കാര്യങ്ങൾ നമുക്ക് ജന്മ, മൃത്യു, ജരാവ്യാധി ഇതെല്ലാം ഉള്ളതാണ് ഭൗതിക പ്രകൃതിയിൽ. ഇതിനപ്പുറമാണ് ഭഗവാൻ ഇതിനെല്ലാം മുകളിലാണ്. അപ്പോ കുന്തി ദേവി എന്ന് പറഞ്ഞാൽ ശരിക്കും ഭഗവാനുമായിട്ടുള്ള ബന്ധം എന്താണ്? കുന്തി ദേവിയും ഭഗവാനും തമ്മിലുള്ള ബന്ധം, ആ റിലേഷൻ എന്താണ്? അമ്മായി അല്ലേ? വസുദേവരുടെ വസുദേവരുടെ അതെ, ഭഗവാന്റെ പിതാവായ വസുദേവരുടെ സഹോദരിയാണ് കുന്തി. അപ്പോ ആന്റി ആയിട്ട് വരും അല്ലെ. അപ്പോ നമ്മുടെ കുന്തി ദേവി ആ ഒരു സ്ഥാനമുണ്ടെങ്കിലും ഞാൻ നിന്റെ അമ്മായി ആണ് എന്നുള്ള രീതിയിലല്ല കുന്തി ദേവി ഈ പ്രാർത്ഥന അർപ്പിക്കുന്നത്. കുന്തി ദേവി ഇവിടെ ഞാനൊരു ഭക്തയാണ് എന്നുള്ള രീതിയിലാണ് ഭഗവാനോട് പ്രാർത്ഥന അർപ്പിക്കുന്നത്. ഭഗവാനെ കൃഷ്ണ നീയാണ് ഭഗവാൻ, ഞാൻ നിന്റെ ഭക്തയാണ് എന്ന ഭാവത്തിലാണ് കുന്തി ദേവി പ്രാർത്ഥനകൾ അർപ്പിക്കുന്നത്.
പിന്നീട് ഇവിടെ പറയുന്നുണ്ട് അന്തർ ബഹിർ അവസ്ഥിതം. അന്തർ ബഹിർ അവസ്ഥിതം എന്ന് പറഞ്ഞാൽ ഭഗവാൻ നമ്മളുടെ ഉള്ളിലുമുണ്ട് പുറത്തുമുണ്ട്. നമ്മുടെ ഉള്ളിൽ പരമാത്മാവായിട്ട് എല്ലാവരുടെയും ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നു. കൂടാതെ എല്ലാ ചരാചരങ്ങളിലും ഭഗവാനുണ്ട്. ഓരോ തൂണിലും തുരുമ്പിലും ഉണ്ടെന്ന് പറയുന്ന പോലെ എല്ലാ ചരാചരങ്ങളിലും ഭഗവാനുണ്ട്. ഭഗവാൻ ഇല്ലാതെ ഒന്നും ഇവിടെ നിലനിൽക്കുന്നില്ല. എല്ലാരും നിലനിൽക്കുന്നതിന്റെ ആ ശക്തി അത് ഭഗവാനിൽ നിന്നാണ് ഉണ്ടാകുന്നത്. എല്ലാവരുടെ ഹൃദയത്തിൽ, എല്ലാവരുടെ ഹൃദയം എന്ന് പറഞ്ഞാൽ എല്ലാ ജീവജാലങ്ങളിലും, അത് മനുഷ്യരായാലും മൃഗമായാലും പക്ഷിയായാലും മത്സ്യമായാലും മരമായാലും ചെടിയായാലും എല്ലാ ഈ ചെറിയ ചെറിയ ജീവികൾ, നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ഓരോ ജീവജാലങ്ങൾ എല്ലാത്തിന്റെയും ഉള്ളില് ഭഗവാൻ പരമാത്മാവായി നിൽക്കുന്നു. ആ ഭഗവാൻ അലക്ഷ്യം. അലക്ഷ്യം എന്ന വാക്കിന്റെ അർത്ഥം ഭഗവാൻ എന്നിട്ടും ആർക്കും കാണാൻ സാധിക്കുന്നില്ല. എല്ലാവരുടെയും ഇല്ലേ, നമ്മുടെ ഉള്ളിൽ ഭഗവാനുണ്ട്. നമ്മൾ പറയുന്നു എല്ലായിടത്തും ഉണ്ട്, പക്ഷെ നമുക്ക് ഭഗവാനെ കാണാൻ പറ്റുന്നില്ലല്ലോ. നമ്മൾ കാണുന്നില്ലല്ലോ ഈ കണ്ണുകൊണ്ട്. അപ്പൊ നമുക്ക് ഭഗവാനെ കാണാൻ, അതാണ് കുന്തിദേവി പറയുന്ന അലക്ഷ്യം സർവഭൂതാനാം അന്തർ ബഹിർ അവസ്ഥിതം. എല്ലാവരുടെയും ഹൃദയത്തിൽ അന്തർവർത്തിയായും ബാഹ്യവർത്തിയായി നിലകൊള്ളുന്നുവെങ്കിലും അങ്ങ് സർവർക്കും അദൃശ്യനാകുന്നു. ആരുടെയും മുമ്പിൽ ആർക്കും കാണാൻ പറ്റുന്നില്ല. അപ്പൊ നമുക്ക് എല്ലാരെയും കാണാനുള്ള യോഗ്യത എന്താണ്? ആർക്ക് മാത്രമേ ഭഗവാനെ കാണാൻ സാധിക്കുകയുള്ളൂ? ഭഗവാൻ സ്വയം വിചാരിച്ച് അങ്ങനെയുള്ള ആളുകൾക്കേ ഭഗവാനെ കാണാൻ സാധിക്കുകയുള്ളൂ. അതെ, ആ ഭഗവാൻ സ്വയം വിചാരിക്കണമെങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കണം? ശുദ്ധഭക്തനാകണം. ഭക്തരായിരിക്കണം നമ്മള്. ഭക്തന്മാരെടുത്ത് മാത്രമേ ഭഗവാൻ വരികയുള്ളൂ. അല്ലാതെ മനസ്സിനുള്ളില് ഈ കാമ ക്രോധ മോഹ ലോഭ മത മാത്സര്യങ്ങളെല്ലാം ഉള്ള ഭൗതികമായിട്ട് ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ വെച്ച് പുലർത്തുന്ന ആൾക്കാരെടുത്ത് ഒരിക്കലും ഭഗവാൻ വരില്ല. അതല്ല, നമ്മുടെ ഈ ചർമ്മം, ഈ ഭൗതികമായ കണ്ണുകൊണ്ടല്ല ഭഗവാനെ കാണേണ്ടത്. ബ്രഹ്മസംഹിതയിൽ പറയുന്നു, പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന. പ്രേമമാകുന്ന അഞ്ജനം കൊണ്ടേ ഭഗവാനെ കാണാൻ സാധിക്കൂ. നമുക്ക് ഭഗവാനോടുള്ള പ്രേമം ഉണ്ടാകണം. ഭഗവാനോട് പൂർണ്ണമായി ശരണം പ്രാപിച്ച ആത്മാവായിരിക്കണം. എങ്കിൽ മാത്രമേ ഭഗവാനെ കാണാൻ സാധിക്കൂ. ഇല്ലെങ്കിൽ എന്താണ്, നമ്മളുടെ മുമ്പില് ഭഗവാൻ എന്താ, യോഗമായയാൽ നാഹം പ്രകാശ സർവസ്യ എന്ന് ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ടല്ലോ. ഞാൻ എല്ലാവരുടെയും മുമ്പിലും വരില്ല, അവരുടെ മുമ്പിൽ യോഗമായ കൊണ്ട് മൂടി, ഒരു കർട്ടൻ പോലെ മൂടിയിരിക്കും. അതുകൊണ്ട് നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കില്ല. പക്ഷെ ഭഗവാൻ അവിടെ ഉണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ സൂര്യനെ, നമുക്കിപ്പം മഴക്കാലമാണ്, ഇപ്പൊ നമുക്ക് സൂര്യനെ അങ്ങനെ കാണാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ്? കാർമേഘം കൊണ്ട് ഇങ്ങനെ മൂടിയിരിക്കുകയാണ്. അപ്പൊ മേഘം കൊണ്ട് മൂടിയത് കൊണ്ട് സൂര്യനെ നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ ഭഗവാൻ അവിടെ ഇല്ല. സൂര്യൻ അവിടെ ഇല്ലാതെ ഉണ്ടോ? സൂര്യൻ അവിടെ ഉണ്ട്, പക്ഷെ മേഘം മൂടിയത് കൊണ്ട് കാണാൻ പറ്റുന്നില്ല. അതുപോലെ നമ്മുടെ ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്. നമ്മുടെ ഈ ഭഗവാന്റെ മായ മൂടിയത് കൊണ്ട് നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കാത്തതാണ്. നമ്മുടെ കണ്ണില് ചർമ്മചക്ഷുഷ് കൊണ്ടല്ല, ആ പ്രേമാഞ്ജനം കൊണ്ട്, നമ്മുടെ ഉള്ളിൽ ഭഗവാനോടുള്ള പ്രേമം വളർന്നാൽ മാത്രമേ ഭഗവാനെ കാണാൻ സാധിക്കുകയുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിന്റെ ഈ വിവർത്തനമല്ല, പർപ്പോട്ട് ഒന്ന് വായിക്കാമോ മാതാജി? ഹരേ കൃഷ്ണ മാതാജി. ഭാവാർത്ഥം. ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ ഭാഗിനേയനായിരുന്നാലും അദ്ദേഹം യഥാർത്ഥ പരമ ദിവ്യോത്തമ പുരുഷനാണെന്ന് ശ്രീമതി കുന്തി ദേവിക്ക് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. അത്തരം പ്രബുദ്ധയായ ഒരു സ്ത്രീ തന്റെ ഭാഗിനേയനെ വണങ്ങി അപരാധം പ്രവർത്തിക്കുകയില്ല. ആകയാൽ അവൾ ഭഗവാൻ ശ്രീകൃഷ്ണനെ ഭൗതിക പ്രപഞ്ചത്തിന് അതീതനായ ആദിപുരുഷനെന്ന് അഭിസംബോധന ചെയ്തു. സർവജീവസത്തുകളും അതീന്ദ്രിയരാണെങ്കിലും അവർ ആദിമരോ ബീജ സംഭവിക്കാത്തവരോ ഭൗതിക പ്രകൃതിയുടെ ഹസ്തങ്ങൾക്ക് അധീനരായി അധപ്പതിക്കാൻ അനുയോജ്യരാണ് ജീവസത്തുകൾ. എന്നാൽ ഭഗവാൻ ഒരിക്കലും അങ്ങനെ അല്ല. ആകയാൽ സർവജീവസത്തുകളിൽ വച്ച് ഏറ്റവും പ്രമുഖൻ എന്ന് വേദങ്ങളിൽ ഭഗവാനെ വർണ്ണിച്ചിരിക്കുന്നു. നിത്യോ നിത്യാനാം ചേതനാനാം. ഭഗവാനെ ഈശ്വരൻ അഥവാ നിയന്താവെന്ന് വീണ്ടും അഭിസംബോധന ചെയ്തിരിക്കുന്നു.
ജീവസത്തകൾ അഥവാ ചന്ദ്രൻ, സൂര്യൻ തുടങ്ങിയവരെ പോലെയുള്ള ദേവന്മാർ എന്നിവരും ഒരു പരിധിവരെ ഈശ്വരന്മാരാകുന്നു. എന്നാൽ അവരാരും തന്നെ പരമ ഈശ്വരൻ അഥവാ പരമ നിയന്താവാകുന്നില്ല. ഭഗവാൻ പരമേശ്വരൻ അഥവാ പരമാത്മാവാണ്. അദ്ദേഹം അന്തരംഗസ്ഥനും ബഹിരംഗസ്ഥനുമാണ്. കുന്തിദേവിയുടെ ഭാഗിനേയനായി അവരുടെ സമക്ഷം ഭഗവാൻ സന്നിഹിതനെങ്കിലും അദ്ദേഹം കുന്തിദേവിയുടെയും മറ്റേവരുടെയും അന്തരംഗത്തിലും അവസ്ഥിതനാകുന്നു. ഭഗവത്ഗീതയിൽ 15:15 ഭഗവാൻ ഇപ്രകാരം ഉദ്ഘോഷിക്കുന്നു: ഞാൻ ഏവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. അവർക്ക് സ്മരണയും ജ്ഞാനവും വിസ്മൃതിയും എന്നിൽ നിന്ന് തന്നെയാണ് ഉണ്ടാകുന്നത്. സർവവേദങ്ങളാലും അറിയപ്പെടേണ്ടവൻ ഞാനാകുന്നു. വേദത്തിന്റെ രചയിതാവും വേദാന്താചാര്യനും ഞാൻ തന്നെ. എല്ലാ ജീവജാലങ്ങളുടെയും അന്തരംഗസ്ഥനായും ബഹിരംഗസ്ഥനായും സ്ഥിതി ചെയ്യുന്നു എങ്കിൽ തന്നെയും ഭഗവാൻ അദൃശ്യനാണെന്ന് കുന്തിദേവി സ്ഥിരീകരിക്കുന്നു. സാമാന്യ ജനങ്ങൾക്ക് ഭഗവാൻ ഒരു പ്രഹേളിക പോലെയാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ കുന്തിദേവിയുടെ സമക്ഷം പ്രത്യക്ഷത്തിൽ സന്നിഹിതനായി കൊണ്ട് തന്നെ സ്വയം ഉത്തരയുടെ ഗർഭത്തിൽ പ്രവേശിച്ച് അശ്വത്ഥാമാവിന്റെ അസ്ത്രപ്രഭാവത്തിൽ നിന്നും അവളുടെ ഭ്രൂണത്തെ സംരക്ഷിച്ചത് കുന്തിദേവിക്ക് പ്രത്യക്ഷ അനുഭവമുള്ളതാകുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ സർവവ്യാപിയാണോ അതോ കേന്ദ്രീകൃതനാണോ എന്ന് കുന്തിദേവി തന്നെ അമ്പരന്നു. വാസ്തവത്തിൽ ഭഗവാൻ ഇവ രണ്ടുമാണ്. എന്നാൽ പൂർണ്ണമായും സമർപ്പിതാത്മാക്കളാകാത്തവരുടെ മുന്നിൽ സ്വയം വെളിപ്പെടാതിരിക്കാൻ ഭഗവാന് അവകാശമുണ്ട്. ഈ നിയന്ത്രിക്കുന്ന യവനികയെ പരമപുരുഷനായ ഭഗവാന്റെ മായാശക്തി എന്ന് വിശേഷിപ്പിക്കുന്നു. നിഷേധാത്മാവിന്റെ പരിമിതമായ കാഴ്ചയെ ഇത് നിയന്ത്രിക്കുന്നു. ഇതിനെക്കുറിച്ച് താഴെ വിശദീകരിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നേരത്തെ അശ്വത്ഥാമാവ് ബ്രഹ്മാസ്ത്രം വിട്ടപ്പോ ഭഗവാൻ ഉത്തരയുടെ ഗർഭത്തിൽ തള്ളവരലിന്റെ വലിപ്പത്തിൽ കയറി. അതേ സമയം ഭഗവാൻ പുറത്തും ഉണ്ടായിരുന്നു. ഒരേ സമയം തന്നെ പുറത്തും ഉണ്ട് അകത്തും ഉണ്ട്. അപ്പൊ അതാണ് ഭഗവാൻ പുറത്താണോ അകത്താണോ ശരിക്കും എന്താണ്? ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്, പുറത്തും ഉണ്ട് അകത്തും എല്ലായിടത്തും ഒരേ സമയത്തുണ്ട്. അപ്പൊ ഭഗവാനെ ആരുടെ മുമ്പിലെ പ്രത്യക്ഷം വരുന്നുള്ളൂ? ആത്മാവിനല്ലാതെ മറ്റാർക്കും ഭഗവാനെ കാണാൻ സാധിക്കില്ല. അതാണ് ഈ ശ്ലോകത്തില് പറയുന്നത്. ഇവിടെ കുന്തിദേവിയുടെ ആദ്യത്തെ പ്രാർത്ഥന: നമസ്തേ പുരുഷം, അല്ലയോ കൃഷ്ണ, ഭൗതിക പ്രപഞ്ചത്തിന്റെ ഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെടാത്ത പരമ ദിവ്യോത്തമ പുരുഷനായ അങ്ങയെ ഞാൻ പ്രണമിക്കുന്നു. ഏവരുടെ ഹൃദയത്തിൽ അന്തർവർത്തിയായും ബാഹ്യവർത്തിയായും നിലകൊള്ളുന്നു. പക്ഷേ അവർക്കൊന്നും ദൃശ്യമല്ല, എല്ലാവർക്കും അദൃശ്യമായി ഇരിക്കുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് അദൃശ്യമായി ഇരിക്കുന്നത്? അതിനെക്കുറിച്ചാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. മായാജവനികാശ്ചന്നമജ്ഞാതോക്ഷജമവ്യയം ന ലക്ഷ്യസേ മൂഢതൃഷാ നടോ നാട്യതരോ യഥാ. വർത്തനം. ശ്രീല പ്രഭുപാദ് കി ജയ്. പരിമിതമായ ഇന്ദ്രിയ ദൃഷ്ടിക്ക് അതീതനാകയാൽ മായയുടെ യവനികയാൽ മൂടപ്പെട്ട നിത്യ അഗർഹ്യ ഘടകമാണ് അങ്ങ്. ഒരു നടൻ എന്ന വ്യക്തിയെ കഥാപാത്രത്തിൽ നിന്ന് വേർതിരിച്ചറിയാൻ മൂഢ നിരീക്ഷകർക്ക് കഴിവില്ലാത്തതുപോലെ അങ്ങ് വിഡ്ഢിയായ വീക്ഷകന് അദൃശ്യനാകുന്നു. അപ്പോ ഇവിടെ അധോക്ഷമജമവ്യയം മായാജവനികാഛന്ന മജ്ഞാതോ അജോക്ഷജ. അജ്ഞ എന്ന് പറഞ്ഞാൽ അജ്ഞരായിട്ടുള്ള മൂഢരായിട്ടുള്ളവർക്ക് ഒരിക്കലും ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല. അധോക്ഷജൻ എന്ന് പറഞ്ഞാൽ ഭൗതിക ഇന്ദ്രിയങ്ങളാൽ ഗ്രഹിക്കാൻ കഴിയില്ല ഭഗവാനെ. ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ ദൃഷ്ടിക്ക് അതീതനാണ് അദ്ദേഹം. അപ്പൊ അങ്ങനെ ഭഗവാനെ നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട്, നമ്മളുടെ ഈ കണ്ണുകൊണ്ടോ മൂക്കുകൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് തൊട്ടോ ഒന്നും നമുക്ക് ഭഗവാനെ അറിയാൻ സാധിക്കില്ല. പക്ഷേ ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഭഗവാനെ അറിയാൻ സാധിക്കും. എപ്പോൾ? നമ്മൾ ഭഗവാനിൽ ഭക്തിയുത സേവനം ഇന്ദ്രിയങ്ങൾ കൊണ്ട് ചെയ്യുമ്പോൾ. അതാണ് നമുക്ക് അംബരീഷ് മഹാരാജ് പറഞ്ഞ പോലെ സവൈ മനകൃഷ്ണ പാദാരവിന്ദയോ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ. അങ്ങനെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ സേവ ചെയ്യാം. കണ്ണുകൊണ്ട് ഭഗവാന്റെ മനോഹര രൂപം കാണാം. നമുക്ക് ത്വക്ക് കൊണ്ട് ഭക്തന്മാരെ സ്പർശിക്കാം.
ഘ്രാണം തുളസി ദർപ്പണം ചെയ്ത തുളസിയെ നമുക്ക് ഘ്രാണം ചെയ്യാൻ നമുക്ക് മണക്കാം. ഭഗവാന് തുളസി ദളം നമുക്ക് ഭഗവാൻ അർപ്പിച്ച പ്രസാദം കഴിക്കാം, അല്ലെ തുളസിയുടെ രസം ആസ്വദിക്കാം, ഭഗവാൻ അർപ്പിച്ച പുഷ്പങ്ങളുടെ മണം നമുക്ക് എടുക്കാം. പിന്നെന്താ, ചെവി കൊണ്ട് ഭഗവാനെ കുറിച്ച് കേൾക്കാം, നാവ് കൊണ്ട് ഭഗവാനെ കുറിച്ച് കീർത്തിക്കാം. അങ്ങനെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിൽ ചെയ്താൽ, സേവനം എങ്ങനെ ചെയ്യണം? ആചാര്യന്മാര് നിർദ്ദേശിച്ച പ്രകാരം, ശാസ്ത്രങ്ങളിൽ എന്ത് പറയുന്നോ അതുപോലെ ആചാര്യന്മാരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ട് സേവനം ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് ഭഗവാനെ തൊടാനും ഭഗവാനെ നേരിട്ട് സേവനം ചെയ്യാനും ഭഗവാനെ കേൾക്കാനും എല്ലാം സാധിക്കും. അല്ലാതെ ഭൗതികമായിട്ടുള്ള ഭൗതികമായിട്ട് ഉപയോഗിക്കുന്ന ഈ ഇന്ദ്രിയങ്ങളാണെങ്കിൽ ഒരിക്കലും ഭഗവാനെ അറിയാൻ സാധിക്കില്ല. നമ്മൾ ആ ശ്ലോകത്തിൽ പറയുന്നുണ്ടല്ലോ, സേവോന്മുഖേഹി ജിഹ്വാദോ സ്വയം ഏവ സ്ഫുരത്യതഃ. സേവോന്മുഖേഹി ജിഹ്വാദോ. അപ്പൊ നമ്മൾ സേവ ചെയ്യണം, നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും കൊണ്ട് സേവ ചെയ്യാം. അപ്പൊ ഇന്ദ്രിയങ്ങളെ എല്ലാം ആധ്യാത്മികമാക്കി മാറ്റണം. അങ്ങനെ മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഭഗവാനെ കാണാൻ സാധിക്കില്ല. മൂഢദൃശ, ഇവിടെ മൂഢദൃശ എന്ന് പറയും. മൂഢൻ ദൃശ എന്ന് പറഞ്ഞാൽ മൂഢന്മാരായിട്ടുള്ള അജ്ഞരായിട്ടുള്ള അന്ധതയിൽ കിടക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും ദൃശ്യനല്ല ഭഗവാൻ. പിന്നെന്താ, നടോ നാട്യധരോ യഥ എന്ന് പറയുന്നുണ്ട്. അതായത് ഒരു സ്റ്റേജില് ഒരു വ്യക്തി അഭിനയിക്കുന്നു, അല്ലെങ്കിൽ ഒരു ഡാൻസ് കളിക്കുന്നു. അപ്പൊ ഈ സ്റ്റേജില് നൃത്തം, കഥാപാത്രം ഇങ്ങനെ നൃത്തമാടുന്നു. അപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ക്ലാസിക്കൽ ഡാൻസ് അല്ലെങ്കിൽ കഥകളി, ഭരതനാട്യം, കുച്ചിപ്പുടി, ഇങ്ങനെ ഓരോ നൃത്തം സ്റ്റേജില് ഒരാൾ പെർഫോം ചെയ്യാണ്. അപ്പൊ ഈ പെർഫോം ചെയ്തത് ഇതിനെക്കുറിച്ച് അറിയാത്ത ഒരു വ്യക്തിക്ക് ഇത് കണ്ടാൽ ഈ മുദ്ര എന്താണെന്നോ ഈ കാണിക്കുന്നത് എന്താണെന്നോ ഒന്നും മനസ്സിലാകുന്നില്ല. ഇത് നന്നായിട്ട് അറിയാവുന്നവർക്കേ അത് ആസ്വദിക്കാൻ പറ്റൂ. അല്ലാത്തവർ ഇതെന്തൊക്കെയോ കാണിക്കുന്നു, ഒന്നും മനസ്സിലാകണില്ല, അവർക്കത് ആസ്വദിക്കാൻ കഴിയില്ല. കാരണം അവർക്ക് അതിനെക്കുറിച്ച് അറിയില്ല. ഇതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാക്കാനും അതിനെ പ്രോത്സാഹിപ്പിക്കാനും കഴിയൂ. അതുപോലാണ് ഭഗവാൻ വന്ന് ചെയ്യുന്ന ലീലകളൊക്കെ ഭഗവാനെ അറിഞ്ഞൂടാത്ത ആൾക്കാർക്ക് മനസ്സിലാകില്ല. ഭഗവത് ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാന്റെ ഓരോ ലീലകളും ഭഗവാന്റെ ഗുണഗണങ്ങളും ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കൂ. അല്ലാത്ത ആൾക്കാർക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഭഗവാനോടുള്ള പ്രേമമുള്ളവർക്ക്, ഭഗവാനോട് ഭക്തിയുത സേവനം ചെയ്യുന്നവർക്ക് ഭഗവാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മൂഢന്മാർക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇവിടെ കുന്തി ദേവി ഭഗവാനെ, ഈ കൃഷ്ണനെ തന്റെ ജ്യേഷ്ഠന്റെ മകനായിട്ടല്ല കാണുന്നത്, ഭഗവാനായിട്ട് തന്നെയാണ് കുന്തി ദേവി കൃഷ്ണനെ കാണുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിന്റെ വിവർത്തനം, ഭാവാർത്ഥം ഒന്ന് വായിക്കാമോ? ഹരേ കൃഷ്ണ. ആരും ഇല്ലേ വായിക്കാൻ? ഹരേ കൃഷ്ണ മാതാജി, ഞാൻ വായിക്കാം. ഓക്കെ മാതാജി. വേറെ ആരും ഇല്ല വായിക്കാനായിട്ട്? വേറെ ആരും ഇല്ലെങ്കിൽ മാതാജി വായിച്ചോളൂ. വായിക്കാൻ താല്പര്യമുള്ളവര് ഹാൻഡ് റൈസ് ചെയ്തു. വായിക്കാം മാതാജി. ഓ ശരി ശരി. വായിച്ചോട്ടെ. ഓക്കെ. ഒന്ന് എടുത്തോട്ടെ. പരിമിതമായ ഇന്ദ്രിയ ദൃഷ്ടിക്ക് അതീതനാകയാൽ മായയുടെ യവനികയാൽ മൂടപ്പെട്ട നിത്യ അഗർഹ്യ ഘടകമാണ് അങ്ങ്. ഒരു നടൻ എന്ന വ്യക്തിയെ കഥാപാത്രത്തിൽ നിന്ന് വേർതിരിച്ചറിയാൻ മൂഢ നിരീക്ഷകർക്ക് കഴിവില്ലാത്തതുപോലെ അങ്ങ് വിഡ്ഢിയായ വീക്ഷകന് അദൃശ്യനാകുന്നു. ഭാവാർത്ഥം വൈസ് ഡിവൈൻ ഗ്രേസ് ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കീ ജയ്. അല്പജ്ഞാനികളായവർ ഭഗവാൻ ശ്രീകൃഷ്ണനെ നമ്മെ പോലുള്ള സാധാരണ വ്യക്തിയായി തെറ്റിദ്ധരിക്കുന്നുവെന്നും അപ്രകാരം അവർ അദ്ദേഹത്തെ നിന്ദിക്കുന്നുവെന്നും ഭഗവത്ഗീതയിൽ ഭഗവാൻ സ്ഥിരീകരിച്ചിരിക്കുന്നു. അതേ വസ്തുത തന്നെയാണ് കുന്തി ദേവിയും സ്ഥാപിക്കുന്നത്. ഭഗവാന്റെ അധികാരത്തെ നിഷേധിക്കുന്നവരാണ് അല്പജ്ഞാനികൾ. അത്തരം വ്യക്തികളെ അസുരന്മാർ എന്ന് വിശേഷിപ്പിക്കുന്നു. ഭഗവാന്റെ പ്രാമാണികത്തെ അസുരന്മാർ അംഗീകരിക്കുന്നില്ല. ശ്രീരാമൻ, ശ്രീ നരസിംഹൻ, ശ്രീ വരാഹം എന്നിങ്ങനെയുള്ള രൂപങ്ങളിലോ അദ്ദേഹത്തിന്റെ യഥാർത്ഥ ശ്രീകൃഷ്ണ രൂപത്തിലോ ഭഗവാൻ സ്വയം നമ്മുടെ മധ്യേ അവതരിക്കുമ്പോഴൊക്കെ
മനുഷ്യർക്ക് അസാധ്യമായ നിരവധി അത്ഭുത കൃത്യങ്ങൾ നിർവഹിക്കുന്നു. ഈ ബൃഹത് ഗ്രന്ഥത്തിലെ ദശമസ്കന്ധത്തിൽ വർണ്ണിച്ചിരിക്കുന്നത് പോലെ തന്റെ മാതാവിന്റെ മടിത്തട്ടിൽ പിഞ്ചു ശിശുവായി ഇരിക്കുമ്പോൾ തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ മാനവർക്ക് അസാധ്യമായ തന്റെ കൃത്യങ്ങൾ പ്രദർശിപ്പിച്ചു. ഭഗവാനെ വധിക്കാനായി തന്റെ സ്ഥലങ്ങളിൽ വിഷം പുരട്ടി വന്നെങ്കിലും രാക്ഷസിയായ പൂതന ഭഗവാനാൽ വധിക്കപ്പെടുകയാണ് ഉണ്ടായത്. ഒരു സാധാരണ ശിശുവിനെ പോലെ മുലകുടിച്ച ഭഗവാൻ അവളുടെ പ്രാണനെ തന്നെ വലിച്ചെടുത്തു. അതേപോലെ ഒരു ബാലൻ കുമിളെടുക്കുന്ന ലാഘവത്തോടെ ശ്രീകൃഷ്ണ ഭഗവാൻ ഗോവർദ്ധന പർവ്വതത്തെ എടുത്തുയർത്തുകയും വൃന്ദാവനവാസികൾക്ക് സംരക്ഷണം നൽകാനായി അനേക ദിനങ്ങൾ തുടർച്ചയായി അപ്രകാരം നിലകൊള്ളുകയും ചെയ്തു. പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ അഥവാ ചരിത്രങ്ങൾ, ഉപനിഷത്തുകൾ തുടങ്ങിയ ആധികാരിക വേദ സാഹിത്യങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ള ഭഗവാന്റെ അമാനുഷിക കൃത്യങ്ങളിൽ ചിലതാണിവ. ഭഗവത്ഗീത രൂപത്തിൽ അത്ഭുതകരമായ നിർദ്ദേശങ്ങൾ ഭഗവാൻ പ്രദാനം ചെയ്തിരിക്കുന്നു. യോദ്ധാവായും ഗൃഹസ്ഥനായും ഗുരുവായും പരിത്യാഗിയുമായും ഒക്കെ ആശ്ചര്യകരമായ കഴിവുകൾ ഭഗവാൻ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വ്യാസൻ, ദേവലൻ, അസിതൻ, നാരദൻ, മധ്വൻ, ശങ്കരൻ, രാമാനുജൻ, ശ്രീ ചൈതന്യ മഹാപ്രഭു, ജീവഗോസ്വാമി, വിശ്വനാഥ ചക്രവർത്തി, ഭക്തി സിദ്ധാന്ത സരസ്വതി തുടങ്ങിയ ആധികാരികരായ വ്യക്തികളും ഗുരുശിഷ്യ പരമ്പരയിലെ മറ്റെല്ലാ പ്രാമാണികന്മാരും ശ്രീകൃഷ്ണ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായി അംഗീകരിച്ചിരിക്കുന്നു. ആധികാരിക സാഹിത്യങ്ങളിൽ നിരവധി സ്ഥലങ്ങളിൽ ഭഗവാൻ സ്വയവും പരമദിവ്യോത്തമ പുരുഷനായി ഉദ്ഘോഷിച്ചിരിക്കുന്നു. എങ്കിൽ തന്നെയും അസുര മനോഭാവമുള്ള ചില വിഭാഗം വ്യക്തികൾ ഭഗവാനെ പരമ നിരപേക്ഷ സത്യമായി അംഗീകരിക്കാൻ സദാ വൈമനസ്യം കാട്ടുന്നു. ഇത് ഭാഗികമായി അവരുടെ അല്പജ്ഞാനത്താലും ഭാഗികമായി അവരുടെ വർത്തമാന കാലത്തിലെയും ഭൂതകാലത്തിലെയും നിരവധി ദുഷ്കൃത്യങ്ങളുടെ ഫലമായി ഉണ്ടായ ദൃഢമായ നിർബന്ധ ബുദ്ധിയാലുമാകുന്നു. ഭഗവാൻ അവരുടെ മുന്നിൽ പ്രത്യക്ഷമായി ഉണ്ടായിരുന്നപ്പോഴും അത്തരം വ്യക്തികൾ ശ്രീകൃഷ്ണ ഭഗവാനെ അംഗീകരിച്ചിരുന്നില്ല. തങ്ങളുടെ അപൂർണങ്ങളായ ഇന്ദ്രിയങ്ങളെ അമിതമായി ആശ്രയിക്കുന്നവർക്കും ഭഗവാനെ പരമപുരുഷനായി തിരിച്ചറിയുക സാധ്യമല്ലെന്നാണ് മറ്റൊരു വിഷമത. അത്തരം വ്യക്തികൾ ആധുനിക ശാസ്ത്രജ്ഞന്മാരെ പോലെയാണ്. അവർ തങ്ങളുടേതായ പരീക്ഷണപരമായ ജ്ഞാനത്താൽ സർവ്വതിനെയും മനസ്സിലാക്കാൻ പരിശ്രമിക്കുന്നു. എന്നാൽ അപൂർണമായ പരീക്ഷിച്ചറിയുന്ന ജ്ഞാനത്താൽ പരമപുരുഷനെ ഗ്രഹിക്കുക അസാധ്യമാണ്. ഇവിടെ ഭഗവാനെ അധോക്ഷജൻ അഥവാ പരീക്ഷണ ജ്ഞാനത്തിന്റെ പരിധിക്ക് അതീതൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. നമ്മുടെ സർവ്വ ഇന്ദ്രിയങ്ങളും അപൂർണങ്ങളാണ്. എന്തിനേയും ഏതിനേയും നിരീക്ഷിക്കുന്നുവെന്ന് നാം അവകാശപ്പെടുന്നു. എന്നാൽ നമ്മുടെ നിയന്ത്രണത്തിന് അതീതമായ ചില നിശ്ചിത ഭൗതിക നിബന്ധനകൾക്കുൾപ്പെട്ട വസ്തുക്കളെ മാത്രമേ നമുക്ക് വീക്ഷിക്കുവാൻ സാധ്യമാകുന്നുവെന്ന് നാം അംഗീകരിക്കേണ്ടിയിരിക്കുന്നു. ഇന്ദ്രിയ ഗോചരത്തിന് അതീതനാണ് ഭഗവാൻ. ബദ്ധാത്മാക്കളുടെ വിശേഷിച്ചും അല്പബുദ്ധികളായ സ്ത്രീജനങ്ങളുടെ ഈ ന്യൂനതയെ കുന്തിദേവി അംഗീകരിക്കുന്നു. അല്പജ്ഞാനികളായ വ്യക്തികൾക്ക് ഭഗവാന്റെ അധികാരത്തെ തിരിച്ചറിയാൻ ആരംഭിക്കുന്നതിനും പുണ്യസ്ഥലങ്ങളിൽ പ്രാമാണികന്മാരിൽ നിന്നും ഭഗവാനെ കുറിച്ച് ശ്രവിക്കുന്നതിനും ക്ഷേത്രങ്ങൾ, പള്ളികൾ എന്നിവയൊക്കെ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്പജ്ഞാനികൾക്ക് ഈ ആത്മീയ ജീവിത ആരംഭം അത്യന്താപേക്ഷിതമാണ്. സാമാന്യ ജനങ്ങളുടെ അടുത്ത വാക്ക് തെറ്റാണല്ലോ. ആത്മീയതയുടെ നിലവാരം ഉയർത്താൻ ആവശ്യമായ ഇത്തരം ആരാധനാലയങ്ങളുടെ സ്ഥാപനത്തെ മൂഢന്മാർ മാത്രമേ നിന്ദിക്കുകയുള്ളൂ. ഭക്തിയുത സേവനത്തിലൂടെ ഭഗവത് ധ്യാനത്തിൽ ഏർപ്പെടുന്നത് ഉന്നത ഭക്തന്മാർക്ക് എത്ര ഫലപ്രദമാണോ അമ്പലങ്ങളിലും പള്ളികളിലും സാധാരണ ചെയ്യുന്നത് പോലെ ഭഗവാന്റെ സർവ്വ ആധിപത്യത്തിന് മുന്നിൽ ശിരസ് നമിക്കുന്നത്. ഭക്തിയുത സേവനത്തിലൂടെ ഭഗവത് ധ്യാനത്തിൽ ഏർപ്പെടുന്നത് ഉന്നത ഭക്തന്മാർക്ക് എത്ര ഫലപ്രദമാണോ അമ്പലങ്ങളിലും പള്ളികളിലും സാധാരണ ചെയ്യുന്നത് പോലെ ഭഗവാന്റെ സർവ്വ ആധിപത്യത്തിന് മുന്നിൽ ശിരസ് നമിക്കുന്നത് അല്പബുദ്ധികളായ വ്യക്തികൾക്ക് അത്ര തന്നെ ഫലപ്രദമാണ്. ഹരി ഓം ദസത് ഓം ദസതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തനു, പ്രദീപ്, മാതാജി, ഇത് ഭാഗവതം നമുക്ക് ടെമ്പിളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. കേരളത്തിലാണെങ്കിൽ ഗുരുവായൂര് അല്ലെങ്കിൽ ട്രിവാൻഡ്രത്ത് ചോദിച്ചാൽ മലയാളം ഭാഗവതം കിട്ടും. ഹരേ കൃഷ്ണ. ഏതാ പറയണ്ട മാതാജി? ആര്
എഴുതിയത് എങ്ങനെ? ശ്രീല പ്രഭുപാദരുടെ ഭാഗവതം സെറ്റാണ്. മൊത്തം 18 ബുക്കുകളുണ്ട് മാതാജി. ഒരു 10,000 rupees ആണ് മിനിമം വരെ. ഇപ്പൊ 11,000 ആയെന്ന് തോന്നുന്നു. ഇസ്കോണിൽ നോക്കിയപ്പോ അവൈലബിൾ അല്ലായിരുന്നു, മലയാളം അവൈലബിൾ അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലേ? മാംഗ്ലൂരിൽ മലയാളം തീർന്നുപോയി. അപ്പൊ മാതാജിക്ക് ട്രിവാൻഡ്രത്ത് നോക്കാം. അല്ലെങ്കിൽ മാതാജിയുടെ വീട് എവിടെയാണ്? എറണാകുളമാണ്. കൊച്ചിയിലെ കിട്ടുമോ മാതാജി? ഗുരുവായൂര് നോക്കാം. ഗുരുവായൂര്. ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു ശ്രീരഞ്ജിനി മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഭഗവാൻ മൂഢന്മാർക്ക് ദൃശ്യനല്ല എന്ന് പറയുന്നു അല്ലെ? അപ്പൊ ഭഗവാൻ നേരിട്ട് ഈ മൂഢന്മാരുടെ മുമ്പിൽ നേരിട്ട് ഭഗവാൻ വന്നാൽ പോലും അവർക്ക് മനസ്സിലാവില്ല. അതാണ് ഭക്തന്മാർക്ക് മാത്രമേ മനസ്സിലാകൂ. ഭഗവാൻ എന്തെല്ലാം ലീലകളാണ് തന്റെ ചെറുപ്രായത്തില് വൃന്ദാവനത്തില് കാണിച്ചത്. അപ്പൊ അത് ഭക്തന്മാർക്കറിയാം പരമദിവ്യോത്തമ പുരുഷനാണ് എന്ന്. എന്നാൽ മൂഢന്മാര് എന്നാലും അതിന് ഓരോ വ്യാഖ്യാനങ്ങൾ കൊടുക്കും. പിന്നെ സയന്റിസ്റ്റുകൾ എന്ന് പറയുന്നവരെന്താണ്, അവരെല്ലാം അനുഭവിച്ചറിഞ്ഞാലേ വിശ്വസിക്കൂ എന്നുള്ള രീതിയിലാണ് അല്ലെ? നമ്മള് പല രീതിയിൽ ജ്ഞാനം ആർജിക്കുന്നുണ്ട്. പ്രത്യക്ഷ പ്രമാണം, അനുമാന പ്രമാണം, ശബ്ദ പ്രമാണം. അപ്പൊ നമ്മളെ ഇന്ദ്രിയങ്ങളെല്ലാം 4 ന്യൂനതകൾ ഉള്ളതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ. അങ്ങനെയുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. ഭഗവാൻ ഈ ലോകത്തുള്ളതല്ല, ഇതിനപ്പുറമുള്ളതാണ് ഭഗവാൻ. അതീന്ദ്രിയനാണ്. അപ്പൊ ആ അതീന്ദ്രിയനായിട്ടുള്ള വ്യക്തിയെ മനസ്സിലാക്കുന്ന നമ്മുടെ സാധാരണ വികലമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് സാധിക്കില്ല. അനുമാനം കൊണ്ടും നമുക്ക് സാധിക്കില്ല. ഇങ്ങനെയുള്ളവർക്കെല്ലാം അവരെയൊക്കെയാണ് മൂഢന്മാർ എന്ന് വിശേഷിപ്പിക്കുന്നത്. അവർക്ക് അധോക്ഷജനാണ്. അധോക്ഷജൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങളോ നമ്മുടെ അനുഭവങ്ങൾ കൊണ്ടോ ഭൗതികമായിട്ടുള്ള അനുഭവങ്ങളോ നമ്മളെ എക്സ്പെരിമെന്റ് ചെയ്തോ ഒന്നും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. ഭക്തന്മാർക്ക് മാത്രമേ സാധിക്കൂ. ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിലാക്കിയാൽ മാത്രമേ സാധിക്കൂ. അപ്പൊ കുന്തിദേവി അത് ഇവിടെ ശരണം ചെയ്ത ആത്മാവല്ലാത്തവർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. കുന്തിദേവി സ്വയം ഞാൻ വളരെ താഴ്ന്നവളാണ് എന്ന് കാണിക്കുന്നു. ഞാൻ ഒരു സ്ത്രീ ആയിട്ട് പോലും എനിക്ക് അങ്ങയെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പോ ബുദ്ധി കുറഞ്ഞ ആൾക്കാർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അടുത്ത ശ്ലോകം നോക്കാം. തഥാ പരമഹംസാനാം മുനീനാം അമലാത്മനാം ഭക്തിയോഗ വിധാനാർത്ഥം കഥം പശ്യേമ ഹി സ്ത്രീയഃ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ശരീരത്തെയും ആത്മാവിനെയും വിവേചിച്ചറിയാൻ കേൾപ്പുള്ളവരാകയാൽ പരിശുദ്ധരായ അതീന്ദ്രിയവാദികളുടെയും മാനസിക വിചക്ഷണരുടെയും ഹൃദയങ്ങളിൽ ഭക്തിയുത സേവനത്തിന്റെ അതീന്ദ്രിയ വിജ്ഞാനം പ്രചരിപ്പിക്കുന്നതിനായി അങ്ങ് അവതരിക്കുന്നു. പിന്നെ ഞങ്ങൾ സ്ത്രീജനങ്ങൾക്ക് എങ്ങനെയാണ് അങ്ങയെ പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കുക? അപ്പോ ഇവിടെ പരമഹംസ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉയർന്ന പരമഹംസാനം, ഏറ്റവും ഉയർന്ന ഭക്തന്മാരാണ്. അപ്പം ഹംസം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ ഹംസം അരയന്നത്തിന്റെ പ്രത്യേകതയാണ് ഈ പാലും വെള്ളവും മിക്സ് ചെയ്ത് കൊടുത്താലും പാലിനെയും വെള്ളത്തിനെയും വേർതിരിച്ചറിയാൻ പറ്റും. അതാണ് ഹംസം. അപ്പൊ പരമഹംസം എന്ന് പറഞ്ഞാൽ ഏത് വ്യക്തിയാണോ അദ്ദേഹത്തിന് നല്ലതും ചീത്തയും മംഗളകരമായിട്ട് അമംഗളകരമായിട്ടുള്ളതും എന്താണ് നല്ലത് എന്താണ് ചീത്ത എന്ന്, ഏതാണ് ഗുണകരമല്ലാത്തത് എന്ത് എന്നൊക്കെ തിരിച്ചറിയാൻ പറ്റുന്ന ആൾക്കാരാണ് പരമഹംസന്മാര്. പിന്നെ മുനിമാര്, പിന്നെ അമല എന്നൊരു വാക്ക് പറയുന്നുണ്ടല്ലേ, അമലാത്മനാം എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള മലം എന്ന് പറഞ്ഞാൽ അഴുക്ക്, അമലം എന്ന് പറഞ്ഞാൽ അഴുക്കില്ലാത്തത്. അപ്പൊ ഭൗതികമായിട്ടുള്ള ഒരു ആഗ്രഹങ്ങളും ഇല്ലാത്ത വ്യക്തി, അങ്ങനെയുള്ളവർക്ക് മാത്രം ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോ ഇവിടെ പറയുന്നുണ്ട് നമുക്ക് ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കൂ. ഭക്തിയോഗ വിധാനാർത്ഥം, ഭക്തിയോഗത്തിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കൂ. ഭക്തിയോഗം എന്ന് പറയുമ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്യാം? നവവിധ ഭക്തി, ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അങ്ങനെ നവവിധ ഭക്തിയിലൂടെ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഇവിടെ കുന്തിദേവി പറയുന്നു, കഥം പശ്യേമ ഹി സ്ത്രീയഃ, ഞാനൊരു സാധാരണ സ്ത്രീയാണ്.
അല്ലെ? സ്ത്രീജനങ്ങൾക്ക് എങ്ങനെയാണ് അങ്ങയെ മനസ്സിലാക്കാൻ സാധിക്കുക? അപ്പൊ ഇവിടെ കുന്തി ദേവി അത്രയും വിനീതയായിട്ടുള്ള ഭാവത്തിൽ നിൽക്കുകയാണ്. കുന്തി അത്രയും ഞാനൊരു വെറും സ്ത്രീയല്ലേ, എനിക്ക് എങ്ങനെ മനസ്സിലാവും, ഞാൻ ബുദ്ധി കുറഞ്ഞവളല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഏറ്റവും ബുദ്ധിമതിയായിട്ടുള്ള വ്യക്തിയാണ് കുന്തി. കാരണം ഈ കുന്തി ഈ ഭാവം കിട്ടാനായിട്ട് ഉയർന്ന ആചാര്യന്മാരെല്ലാം കുന്തിദേവിയെ പ്രകീർത്തിക്കുന്നുണ്ട്. ആ കുന്തിദേവിക്ക് ഭഗവാനോടുള്ള ആ ഭാവം തനിക്ക് കിട്ടാനായിട്ട് കുന്തിദേവിയുടെ പാദങ്ങളെ പാദങ്ങളെ പിന്തുടരുന്ന ഒരുപാട് വലിയ മുനിവര്യന്മാരുണ്ട്. അപ്പൊ ഇവിടെ പറയുന്നത് ഭഗവാനെ ഒരു വിഭാഗം ആൾക്കാർക്ക് മാത്രം മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ എന്നല്ല, ആർക്കും മനസ്സിലാക്കാം. നമ്മുടെ ആത്മാർത്ഥത മാത്രമേ ഭഗവാൻ കാണത്തുള്ളൂ. അല്ലാതെ നീ സ്ത്രീയാണ് അതുകൊണ്ട് നിനക്ക് മനസ്സിലാവില്ല, നീ നീ ഒരു പാവപ്പെട്ടവനാണ് അതുകൊണ്ട് നിനക്ക് മനസ്സിലാവില്ല, അങ്ങനെയല്ല. ഭഗവാൻ എല്ലാവർക്കും മനസ്സിലാക്കാം. എന്ത് മതി? നമുക്ക് ആ മതി. ആത്മാർത്ഥതയോടുകൂടി ആ ഭക്തി ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും ഭഗവാനെ മനസ്സിലാക്കാൻ. അതിൽ ഒരു ക്രൈറ്റീരിയ ഇല്ല. നമ്മളെ ജന്മം, നമ്മളുടെ കളറ്, ഇതൊന്നും അല്ല നോക്കുന്നത്. നമ്മളുടെ ജനനം എവിടെയാണ്, ഏത് സ്ഥലമാണ്, നമ്മളെ ഏത് ജാതിയാണ്, ഇതൊന്നും അല്ല. നമ്മുടെ ആത്മാർത്ഥ ഭക്തിയാണ്. അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് ഭക്തി യോഗത്തിലൂടെ പെട്ടെന്ന് തന്നെ ഭഗവാനെ സമീപിക്കാൻ സാധിക്കും. എന്നിട്ടും തന്റെ ആ ഒരു വിനയം കൊണ്ടാണ് കുന്തിദേവി പറയുന്നത്, ഓ ഞാൻ വെറും ഒരു സ്ത്രീ, എനിക്ക് ബുദ്ധിയില്ല, എനിക്കൊന്നും അറിയില്ല, ഞാനൊരു ഭക്തയല്ല. അതാണ് ഒരു ഉയർന്ന ഭക്തരുടെ ഒരു ഭാവം. അതാണ് അവരത്രയും ഭക്തരാകുമ്പോ എനിക്ക് ഭക്തി ഇല്ല എന്നുള്ള ആ ഒരു ഭാവം അവരുടെ ഉള്ളിൽ വരും. ചുമ്മാതെ പറയുന്നതല്ല, അവരുടെ ആ ഒരു ഇമോഷൻ അങ്ങനെയാണ്. ഞാൻ വെറും പതീതനാണല്ലോ. ഇപ്പൊ തന്നെ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി ചൈതന്യ ചരിതാമൃതം രചിച്ചപ്പോ അദ്ദേഹം പറയുന്നു, ഞാൻ മലത്തിലെ പുഴുവിനേക്കാളും താഴെയാണ് എന്ന് പറയുന്നുണ്ട് അദ്ദേഹം. അപ്പൊ എത്ര വലിയ ഭക്തനാണ് അദ്ദേഹം, എന്നിട്ടാണ് അങ്ങനെ പറയുന്നത്. അതാണ് ഉയർന്ന ഭക്തരുടെ ഭാവം. ഒരു വളരെ വിനയാന്വിതരായിരിക്കും. അതേപോലാണ് കുന്തിദേവി പ്രാർത്ഥനയിൽ ഞാൻ സ്ത്രീ ജനങ്ങൾക്ക് എങ്ങനെയാണ് അങ്ങയെ പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കുക എന്ന്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിന്റെ ഭാവാർത്ഥം വായിക്കാം. അനുത്തര കൃഷ്ണ ദേവിദാസി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വിചക്ഷണർക്ക് പോലും മാതാജി കുറച്ചുകൂടെ ഒന്ന് ഉറക്കെ വായിക്കാമോ? സൗണ്ട് കേൾക്കണില്ല. വായിക്കാം മാതാജി. മഹാദാർശനിക വിചക്ഷണർക്ക് പോലും ഭഗവത് രാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ സാധ്യമല്ല. മഹാചിന്തകന്മാരുടെ ചിന്താശക്തിക്ക് അതീതനാണ് നിരപേക്ഷ സത്യമായ പരമദിവ്യോത്തമ പുരുഷൻ എന്ന് ഉപനിഷത്തുകളിൽ പ്രസ്താവിച്ചിരിക്കുന്നു. ബൃഹത്തായ വിജ്ഞാനത്താലും അല്ലെങ്കിൽ അതിരേകമായ ബുദ്ധിശക്തിയാലും അറിയാൻ കഴിയാത്തവനാണ് ഭഗവാൻ. ഭഗവത് കൃപയുള്ള ഒരാൾക്ക് മാത്രമേ ഭഗവാൻ സുഗ്രാഹ്യനാകുകയുള്ളൂ. മറ്റുള്ളവർ അനേക വർഷങ്ങൾ ചിന്തിച്ചാലും ഭഗവാൻ അജ്ഞേയനായി തന്നെ തുടരുന്നു. നിഷ്കളങ്കയായ ഒരു സ്ത്രീയുടെ ഭാഗം അവതരിപ്പിക്കുന്ന കുന്തി മഹാറാണി ഈ യാഥാർത്ഥ്യത്തെയാണ് സമർത്ഥിക്കുന്നത്. ചിന്തകന്മാരെ പോലെ ഊഹാപോഹങ്ങളിൽ ഏർപ്പെടാൻ സാധാരണ സ്ത്രീജനങ്ങൾക്ക് കഴിവില്ല. എന്നാൽ അവർ ഭഗവാന്റെ പരമാധികാരത്തെയും സർവശക്തിയെയും തൽക്ഷണം വിശ്വസിച്ച് അംഗീകരിക്കുകയും ആകയാൽ വൈമനസ്യം ഏതുമില്ലാതെ ഭഗവാനെ പ്രണമിക്കുകയും ചെയ്യുന്നതിനാൽ ഭഗവാനാൽ അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ഭഗവാൻ വളരെ കരുണയുള്ളവനാണ്. മഹാനായ തത്വചിന്തകന് മാത്രമായി അദ്ദേഹം പ്രത്യേക മമത പ്രകടിപ്പിക്കുന്നില്ല. ഉദ്ദേശശുദ്ധിയെ ഭഗവാൻ അറിയുന്നു. ഇക്കാരണത്താലാണ് ഏതുവിധ ധാർമ്മിക ചടങ്ങുകളിലും സാധാരണയായി സ്ത്രീജനങ്ങൾ അധികമായ അളവിൽ ഒത്തുചേരുന്നത്. ഏത് രാജ്യത്തിലായാലും ഏത് മതവിഭാഗത്തിന്റെ കാര്യത്തിലായാലും പുരുഷന്മാരെക്കാൾ അധികമായി സ്ത്രീജനങ്ങൾ തൽപരരായി കാണപ്പെടുന്നു. ആത്മാർത്ഥതയില്ലാത്ത മതവികാരത്തിന്റെ പ്രദർശനത്തെക്കാൾ അധികതരം ഫലപ്രദമാണ് ഇപ്രകാരമുള്ള ഭഗവാന്റെ അധികാരത്തെ അംഗീകരിക്കുന്ന ലാളിത്യം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അതെ, ഇവിടെ പ്രഭുപാദ പർപ്പോട്ടിൽ പറയുന്നുണ്ടല്ലേ, സ്ത്രീകൾക്ക് ആ ഒരു കാരണം. ഇപ്പൊ തന്നെ നമ്മുടെ ക്ലാസ്സിൽ എത്ര പേരാണല്ലേ സ്ത്രീകളായിട്ട്, കൂടുതൽ മെജോറിറ്റിയും സ്ത്രീകളാണ് ഇത് കൂടുതൽ ഏറ്റെടുക്കുന്നത്. അപ്പൊ അത് ഭഗവാന്റെ കാര്യം. ഭഗവാൻ സ്ത്രീകൾക്ക് അങ്ങനെ ഒരു കാരുണ്യം കൊടുത്തിട്ടുണ്ട്. എന്താണ്, പെട്ടെന്ന് ഭക്തിയിൽ അവർക്ക് ആത്മാർത്ഥമായിട്ട് ഈ ഭക്തിയിൽ പെട്ടെന്ന് വരാനുള്ള ഒരു മനസ്സ് കൊടുത്തിട്ടുണ്ട്. പുരുഷന്മാരാകുമ്പോൾ ഒരുപാട് ചിന്തിച്ച് ഓരോ കാര്യങ്ങളൊക്കെ കൂടുതൽ അങ്ങ് ചിന്തിക്കാൻ തുടങ്ങും. അതുകൊണ്ടാണ് അവർക്ക് വരാനുള്ള ആ ഒരു തടസ്സം വരുന്നത്.
അതാണ് പ്രഭുപാദർ ഇവിടെ പറയുന്നത്. എല്ലാ രാജ്യത്തും എല്ലാ ആധ്യാത്മിക ഇതിലും നോക്കുമ്പോൾ സ്ത്രീകളാണ് പുരുഷന്മാരെക്കാൾ കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നത് അല്ലെ. അത് ഭഗവാൻ അത്ര സിമ്പിളാണ്. സ്ത്രീകളുടെ ചിന്ത കുറച്ചുകൂടെ അങ്ങനെ ക്രൂക്കഡ്നെസ് കുറവാണ്. അവരെ കുറച്ചുകൂടെ സിമ്പിൾ ആയതുകൊണ്ട് ഭഗവാൻ അവർക്ക് കൂടുതൽ കാരുണ്യം കൊടുക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ കുന്തിദേവി ഇവിടെ ഞാനൊരു സ്ത്രീയാണ്, അപ്പൊ എനിക്ക് ഇതൊന്നും മനസ്സിലാവില്ല എന്ന് പറഞ്ഞാലും ഭഗവാൻ കൂടുതൽ കാരുണ്യം കാണിക്കുന്നതാണ്. നമ്മുടെ ആ ആത്മാർത്ഥതയാണ് ഭഗവാൻ നോക്കുന്നത്, അല്ലാതെ വേറെ വേർതിരിച്ച് കാണുന്നില്ല. ഇനി അടുത്ത പ്രാർത്ഥന നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ഇന്ദ്രിയങ്ങളെയും ഗോക്കളെയും ഉത്സാഹഭരിതരാക്കുന്നവനും നന്ദമഹാരാജാവിന്റെയും വൃന്ദാവനത്തിലെ മറ്റു ഗോപന്മാരുടെയും ബാലനും ദേവകിയുടെ ആനന്ദനിധിയും വസുദേവപുത്രനുമായി തീർന്ന ഭഗവാന് എന്റെ ആദരപൂർവമായ വന്ദനങ്ങൾ അർപ്പിക്കാൻ അനുവദിച്ചാലും. അപ്പൊ ഭഗവാനെ ഓരോ പേരുകളായി വിളിച്ച് ഭഗവാനെ വന്ദിക്കുകയാണ്. കൃഷ്ണായ വാസുദേവായ, വാസുദേവൻ വസുദേവരുടെ പുത്രൻ, ദേവകീ നന്ദനായ ച ദേവകിയുടെ പുത്രൻ, നന്ദഗോപകുമാരായ നന്ദഗോപരുടെ കുമാരൻ നന്ദഗോപരുടെ പുത്രൻ, ഗോവിന്ദായ, ഗോവിന്ദ എന്ന് പറഞ്ഞാൽ ഗോക്കളെയും ഇന്ദ്രിയങ്ങളെയും ആനന്ദം നൽകുന്നവൻ, അതാണ് ഗോവിന്ദ എന്ന വാക്കിന്റെ അർത്ഥം. ഇന്ദ്രിയങ്ങളെയും ഗോക്കളെയും ഉത്സാഹഭരിതനാക്കുന്നവൻ. നമോ നമഃ, അങ്ങേ പ്രണമിക്കുന്നു. നന്ദഗോപരുടെ നന്ദരാജാവിന്റെ വൃന്ദാവനത്തിലെ ഗോപിമാരുടെ ബാലൻ, ദേവകിയുടെ ആനന്ദനിധി, ദേവകീ നന്ദനായ വാസുദേവ എന്ന് പറഞ്ഞ വസുദേവരുടെ പുത്രനായി തീർന്ന ഭഗവാന് എന്റെ ആദരപൂർവമുള്ള വന്ദനങ്ങൾ അർപ്പിക്കാൻ അനുവദിച്ചാലും എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിന്റെ ട്രാൻസ്ലേഷൻ വായിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ആരും വായിക്കുന്നില്ലെങ്കിൽ ഞാൻ വായിക്കാം. വായിച്ചോളൂ. ശാന്തി മാതാജി ഉണ്ട്. ഹരേ കൃഷ്ണ. ശാന്തി മാതാജി വായിക്കും. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. വായിക്കട്ടെ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഏതുവിധ ഭൗതിക നേട്ടത്താലും അപ്രാപ്യനായ ഭഗവാൻ അമേയമായ അഹൈതുക കാരുണ്യത്താൽ ശുദ്ധഭക്തരോടുള്ള ഭഗവാന്റെ സവിശേഷ പ്രീതി പ്രദർശിപ്പിക്കാനും രാക്ഷസീയരായ വ്യക്തികളുടെ ഉദ്ഗമത്തെ ന്യൂനീകരിക്കാനും ഭൂലോകത്തിൽ അവതരിക്കുന്നു. ശ്രീകൃഷ്ണാവതാരത്തിൽ ഭഗവാൻ അതിരേകമായി അഭിഗമ്യനാകയാൽ മറ്റെല്ലാ അവതാരങ്ങൾക്കും ഉപരിയായി ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാരത്തെ അഥവാ വംശക്രമത്തെ കുന്തി ദേവി സവിശേഷമായി ആരാധിക്കുന്നു. രാമാവതാരത്തിൽ ഭഗവാൻ ശിശുവായിരിക്കുമ്പോൾ തന്നെ രാജപുത്രനായി വാണിരുന്നു. എന്നാൽ ശ്രീകൃഷ്ണാവതാരത്തിൽ രാജപുത്രനായി തന്നെ ജന്മം എടുത്തുവെങ്കിൽ തന്നെയും ഭഗവാൻ യഥാർത്ഥ മാതാപിതാക്കളെ വസുദേവ രാജാവിനെയും രാജ്ഞി ദേവകിയെയും ഉപേക്ഷിച്ച ഭഗവാന്റെ ബാലലീലകളാൽ സമ്പുഷ്ടമായ പുണ്യസ്ഥലമായ വ്രജഭൂമിയിലേക്ക് ഗോപപാലകന്റെ ഭാഗം അവതരിപ്പിക്കാനായി യശോദാ മാതാവിന്റെ മടിത്തട്ടിലേക്ക് ആഗതനായി. ആകയാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ശ്രീരാമാവതാരത്തെക്കാൾ കാരുണ്യമുള്ളവനാകുന്നു. ഭഗവാൻ കുന്തി പ്രാതാവിനോടും കുടുംബത്തോടും അനുകമ്പയുള്ളവനാകുന്നു. വസുദേവരുടെയും ദേവകിയുടെയും പുത്രനല്ലായിരുന്നെങ്കിൽ കുന്തി ദേവിക്ക് ശ്രീകൃഷ്ണ ഭഗവാനെ ഭാഗിനേയനായി അവകാശപ്പെടാൻ സാധ്യമാകുമായിരുന്നില്ല. ആകയാൽ അവർ കൃഷ്ണനെ മാതൃസഹജമായ വാത്സല്യത്തോടെ അഭിസംബോധന ചെയ്തു. എന്നാൽ മറ്റെല്ലാ ലീലകളെക്കാളും ആകർഷകമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ബാലലീലകൾ ആസ്വദിക്കാൻ സാധ്യമാകയാൽ നന്ദഗോപരും യശോദയും അധികം ഭാഗ്യമുള്ളവരാകുന്നു. ബ്രഹ്മസംഹിതയിൽ ചിന്താമണി ധാമം എന്ന് വിശദീകരിച്ചിരിക്കുന്ന യഥാർത്ഥ കൃഷ്ണലോകത്തിൽ ഭഗവാന്റെ ശാശ്വത ബന്ധത്തിന്റെ പ്രാഗ്രൂപമായ വ്രജഭൂമിയിൽ പ്രദർശിപ്പിച്ച ഭഗവത് ബാലലീലകൾക്ക് സമാന്തരമായി യാതൊന്നുമില്ല. വ്രജഭൂമിയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തിന്റെ സർവ പാർഷദരോടും
പരിച്ഛദങ്ങളോടും കൂടി അവതരിച്ചു. ആകയാൽ വ്രജഭൂമിയിലെ നിവാസികളെ പോലെ വിശേഷിച്ചും ഭഗവത് സംതൃപ്തിക്കായി സർവസ്വവും സമർപ്പിച്ച വ്രജ തരുണീമണികളെ പോലെ ഭാഗ്യവതികളായി ആരും തന്നെ ഇല്ലെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു അവിതർക്കമായി സ്ഥിരീകരിച്ചിരിക്കുന്നു. നന്ദഗോപരോടും യശോദാ മാതാവിനോടും ഒപ്പമുള്ള ഭഗവത് ലീലകൾ ഗോപന്മാരും വിശേഷിച്ച് ഇടയ ബാലന്മാരും ഗോക്കളുമൊത്തുള്ള ഭഗവത് ലീലകൾ ഭഗവാൻ ഗോവിന്ദൻ എന്ന നാമത്തിൽ പ്രകീർത്തിക്കപ്പെടാൻ ഹേതുവായി. ബ്രാഹ്മണീയ സംസ്കാരം, ഗോസംരക്ഷണം എന്നീ ഇരു ഘടകങ്ങളെയും അധികതരമായി ആശ്രയിച്ചാണ് മാനവക്ഷേമം നിലനിൽക്കുന്നതെന്നതിനെ സൂചിപ്പിക്കുന്നതിനായി ഗോവിന്ദനെ ശ്രീകൃഷ്ണ ഭഗവാൻ ബ്രാഹ്മണരോടും ഗോക്കളോടും അധികം മനച്ചായ്വുള്ളവനാക്കുന്നു. ഈ പോരായ്മകൾ ഉള്ളിടത്ത് ശ്രീകൃഷ്ണ ഭഗവാൻ ഒരിക്കലും സംതൃപ്തനാകുകയില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഭഗവാൻ ഏത് ലീലയാണ് ഏറ്റവും മധുരമുള്ള ലീല? അത് ഭഗവാന്റെ ബാല്യലീലകളാണ്. എവിടെയുള്ള ലീലകൾ? വൃന്ദാവനത്തിലുള്ള വ്രജഭൂമിയിലുള്ള ഭഗവാന്റെ ലീലകൾ. കൂടാതെ ഇവിടെ പറയുന്നുണ്ട് ശ്രീരാമനേക്കാളും കൂടുതൽ കാരുണ്യവാൻ ഭഗവാനാണ്. ശ്രീരാമൻ എന്ന് പറഞ്ഞാൽ രാജാവാണ്, ആർക്കും അങ്ങനെ സമീപിക്കാൻ കഴിയില്ല. പക്ഷെ ഇവിടെ ഭഗവാൻ രാജാപുത്രനായിട്ട് ജനിച്ചെങ്കിലും ഇടയ ബാലനെ പോലെ ഗോക്കളെ മേച്ച് നടക്കുന്ന ആ വ്രജഭൂമിയിൽ വന്നു. അതുകൊണ്ട് ഒരുപാട് ലീലകൾ അദ്ദേഹം ആടിയല്ലേ. അതെല്ലാം കൃഷ്ണലോകത്ത് നടക്കുന്ന അതിന്റെ ആ ഒരു പകർപ്പായിരുന്നു ഇവിടെ വ്രജഭൂമിയിൽ ഭഗവാന്റെ ലീലകളെല്ലാം നടന്നത്. ഇപ്പൊ ചൈതന്യ മഹാപ്രഭു തന്നെ പറഞ്ഞു, വ്രജഭൂമിയില് താമസിക്കുന്ന ഗോപികമാര് അവരെ ഏറ്റവും ഉയർന്ന സ്ഥാനമാണ്. കാരണം അവരെല്ലാരും ഭഗവാന്റെ ആ ലീലകൾ ആസ്വദിച്ച് കഴിയുകയായിരുന്നു. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നത് ഗോവിന്ദൻ. നമ്മൾ പറയും നമോ ബ്രഹ്മണ്യദേവായ ഗോ ബ്രാഹ്മണ്യഹിതായ ച ജഗത്തീതായ കൃഷ്ണായ ഗോവിന്ദായ നമോ. അപ്പൊ ബ്രാഹ്മണരെയും പശുക്കളെയും സംരക്ഷിക്കുക, അതാണ് ഭഗവാന്. അങ്ങനെയാ ഭഗവാൻ സന്തുഷ്ടനാവുകയുള്ളൂ. അതില് എന്തെങ്കിലും കുറവ് പറ്റിയാൽ ഭഗവാൻ അത് സഹിക്കാൻ കഴിയില്ല. ഒരു ശ്ലോകം കൂടെ നമുക്ക് നോക്കാം. നമഃ പങ്കജനാഭായ നമഃ പങ്കജമാലിനേ നമഃ പങ്കജനേത്രായ നമസ്തേ പങ്കജാംഘ്രയേ. നാഭിയിൽ താമരപ്പൂവിന്റെ അടയാളമുള്ളവൻ, സദാ താമരപ്പൂമാലകളാൽ അലങ്കരിക്കപ്പെട്ടവനും താമരപ്പൂ പോലെ സൗമ്യമായ കടാക്ഷത്തോടു കൂടിയവനും പാദങ്ങളിൽ മുദ്രണമുള്ളവനുമായ ഭഗവാനെ അങ്ങേക്കെന്റെ ആദരപൂർണമായ പ്രണാമം. അപ്പം താമരയുമായിട്ടാണ് എല്ലാം ഭഗവാനെ താരതമ്യം ചെയ്യുന്നത്. അപ്പോ ഭൂമിയിലെ ഏറ്റവും ഭംഗിയുള്ള വസ്തുവായിട്ടാണ് താമര എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് താമര വെച്ച് എല്ലാം റിലേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ നാഭി, ആ പൊക്കിൾ കൊടി, ഭഗവാന്റെ പൊക്കിൾ താമര പോലെ ഇരിക്കുന്നു. നാഭിയിൽ താമരപ്പൂവിന്റെ അടയാളം. നമുക്കറിയാം ഭഗവാന്റെ നാഭിയിൽ കൂടെയാണ് ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ കൂടെയാണ് ആര് വന്നത്? ആ താമര തണ്ടില് കൂടെ ആ താമരയില് ബ്രഹ്മാവ് ജനിക്കുന്നത്. പിന്നെ ഭഗവാൻ എപ്പോഴും താമരയുടെ ഹാരം അണിഞ്ഞിരിക്കുന്നു. പിന്നെ ഭഗവാന്റെ കണ്ണ് താമരപ്പൂവിന്റെ താമരപ്പൂ പോലത്തെ കണ്ണുകളാണ് ഭഗവാന്റെ കണ്ണുകൾ. പിന്നെ ഭഗവാന്റെ കാൽപാദം താമര പോലെ. അപ്പൊ സാധാരണ നമ്മൾ ഭക്തന്മാർ ഭഗവാനെ ദർശിക്കുമ്പോൾ എങ്ങനെയാണ് ദർശിക്കേണ്ടത്? ആദ്യം കാൽപാദം, അങ്ങനെ കാലിൽ നിന്ന് തുടങ്ങി മുകളിലോട്ടാണ് മുഖം വരെ വരേണ്ടത്. പക്ഷെ ഇവിടെ കുന്തി ദേവി തുടങ്ങുന്നത് എന്താണ്? നാഭിയിൽ നിന്നാണ്, പൊക്കിളിൽ നിന്നാണ് തുടങ്ങുന്നത്. ആ ഭഗവാന്റെ വയറിൽ നിന്ന് തുടങ്ങിയിട്ട് പിന്നെ ഭഗവാന്റെ കണ്ണുകളും നെഞ്ചില് ഹാരം പറയുന്നു, പിന്നെ കണ്ണുകൾ പറയുന്നു, പിന്നീടാണ് കാൽപാദം പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് കുന്തി ദേവി ഇങ്ങനെ ചെയ്യുന്നത് അതിനുള്ള കാരണം ഇവിടെ ആചാര്യന്മാര് പറയുന്നു. കാരണം കുന്തി ദേവി സഹോദരന്റെ മകനാണ് കൃഷ്ണൻ. അപ്പോ കൃഷ്ണന് തന്റെ കുന്തി ദേവി അത്രയും
റെസ്പെക്റ്റോട് കൂടിയാണ് ഭഗവാൻ കാണുന്നത്. അപ്പൊ ആ കുന്തിദേവി തന്റെ കാൽപാദങ്ങളെയൊക്കെ നോക്കുക എന്ന് പറയുമ്പോ ആ കാൽപാദത്തെ ആദ്യം വർണ്ണിക്കുക എന്ന് പറയുമ്പോൾ ഭഗവാന് തന്നെ ഒരു ക്ഷമ തോന്നും. ഭഗവാൻ ഒരു വിഷമിപ്പിക്കണ്ട, ഭഗവാന് വിഷമം വരണ്ട എന്ന് ചിന്തിച്ചാണ് കുന്തിദേവി അത് മാറ്റാൻ, ആ ഭഗവാനുള്ള ആ വേദന മാറ്റാൻ വേണ്ടിയാണ് കുന്തിദേവി നാഭിയിൽ നിന്ന് തുടങ്ങുന്നത്. നാഭിയിൽ നിന്ന് തുടങ്ങി പിന്നെ പങ്കജ നാഭായ നമ പങ്കജ മാലിനെ, ഭഗവാന്റെ ആ ഹാരം, താമരപ്പൂ കൊണ്ടുള്ള മാല, പങ്കജ നേത്രം, ഭഗവാന്റെ ആ പങ്കജങ്ങൾ പോലെയുള്ള കണ്ണ്, നമസ്തേ പങ്കജാംഘ്രയെ, അവസാനം പറയുന്നു ഭഗവാന്റെ കാൽപാദം. അപ്പൊ കുന്തി ദേവിക്ക് നേരിട്ട് ഭഗവാനെ കാണാം. പക്ഷെ നമുക്ക് ഭഗവാനെ നേരിട്ട് കാണാൻ സാധിക്കുന്നില്ല അല്ലെ? പക്ഷെ ഭഗവാൻ കാരുണ്യവാനായിട്ട് നമുക്ക് കാണാനായിട്ട് ഏത് രൂപത്തിൽ വന്നു? നമ്മൾ എവിടെയാ ഭഗവാനെ പ്രാർത്ഥിക്കുക? നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് ഭഗവാൻ എങ്ങനെ വന്നു? ഹൃദയത്തിൽ ക്ഷീരോദശക അല്ല, നമുക്ക് കാണാൻ, നാമരൂപത്തിൽ, നമുക്ക് കാണാൻ ശ്യാമസുന്ദര വ്യാർച്ച വിഗ്രഹം. അതെ, നമുക്കത് ഈ ഭൗതികമായിട്ടുള്ള കണ്ണുകൾക്ക് നമുക്ക് ആ പ്രേമാഞ്ജനം ഒന്നും ഇല്ല, അപ്പൊ ഭഗവാനെ കാണാൻ പറ്റില്ല. പക്ഷേ ഇല്ലെങ്കിൽ പോലും ഈ ഭൗതികമായ കണ്ണുകളോടുകൂടി കാണാൻ വേണ്ടി ഭഗവാൻ ആർച്ച വിഗ്രഹമായിട്ട്, അത് കല്ലായിട്ടോ എന്താ ഇത് പെയിന്റിംഗ് ആയിട്ടോ അല്ലെ ബ്രാസിലോ തടിയായിട്ടോ എങ്ങനെയാണോ അത് പ്രാണപ്രതിഷ്ഠ ചെയ്ത് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് വിളിക്കുമ്പോ ഭഗവാൻ അവിടെ ആ വിഗ്രഹത്തിൽ ഇരിക്കുകയാണ്. അപ്പോ ഈ വിഗ്രഹവും ഭഗവാനും വ്യത്യാസമില്ല. നമ്മൾ അങ്ങനെ ഭക്തന്മാര് ഭഗവാനെ അലങ്കരിക്കുന്നു, പൂജ ചെയ്യുന്നു, ഭഗവാന് പ്രസാദം ഓഫർ ചെയ്യുന്നു. അപ്പോ ഇതെല്ലാം എന്തിനാണ്? ഭഗവാനെ നേരിട്ട് നമ്മൾക്ക് കാണുകയോ സേവ ചെയ്യാനോ പറ്റാത്തത് കൊണ്ട് നമ്മളുടെ ആ കാരുണ്യം കൊണ്ട് ഭഗവാൻ വിഗ്രഹ രൂപത്തിൽ വന്ന് അവതരിച്ചു. അങ്ങനെ നമുക്ക് ഭഗവാനെ കാണാം. അപ്പൊ ഭഗവാന്റെ വിഗ്രഹം കാണുന്നതും ഭഗവാനെ നേരിട്ട് കാണുന്നതും തുല്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിന്റെ ഭാവാർത്ഥം കൂടെ വായിച്ചിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താം. ബാക്കി അടുത്ത ആഴ്ച നോക്കാം. ആ മാതാജി, അനന്തര കൃഷ്ണദേവി ദാസി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി കുറച്ചുകൂടെ ഉറക്ക പറയണേ. ഓക്കെ മാതാജി, അത് ഫോണിന് ചെറിയ കംപ്ലൈന്റ്, അതാണ്. ഇപ്പൊ സൗണ്ട് ഉണ്ട് മാതാജി, ഇപ്പൊ കേൾക്കാം. അടുത്ത് പിടിക്കേണ്ടി വരുന്നു, അതാണ്. ഹരേ കൃഷ്ണ. മറ്റുള്ളവരുടെ തനുക്കളിൽ നിന്നും ഭഗവത് രൂപത്തെ വേർതിരിച്ച് കാണിക്കുന്ന പരമദിവ്യോത്തമ പുരുഷന്റെ ആത്മീയ കളയബരത്തിലെ സവിശേഷമായ മുദ്രകളിൽ ചിലതാണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. ഭഗവത് ശരീരത്തിന്റെ സവിശേഷ ലക്ഷണങ്ങളാണ് ഇവയൊക്കെ. നമ്മളിൽ ഒരുവനായി കാണപ്പെട്ടാലും തന്റെ സവിശേഷമായ ശാരീരിക ലക്ഷണങ്ങളാൽ ഭഗവാൻ സദാ വ്യത്യസ്തനായിരിക്കുന്നു. ഒരു സ്ത്രീ ആകയാൽ ഭഗവാനെ ദർശിക്കുവാൻ താൻ അയോഗ്യയാണെന്ന് കുന്തിദേവി പ്രസ്താവിക്കുന്നു. സ്ത്രീജനങ്ങൾ, ശൂദ്രർ, തൊഴിലാളി വർഗം, ദ്വിജബന്ധുക്കൾ അഥവാ ഉയർന്ന 3 വർണ്ണങ്ങളിലെ നികൃഷ്ടരായ സന്തതികൾ എന്നിവർ ബുദ്ധി ഉപയോഗിച്ച് പരമനിരപേക്ഷ സത്യത്തിന്റെ ആത്മീയ നാമം, കീർത്തി, ഗുണങ്ങൾ, രൂപങ്ങൾ തുടങ്ങിയ അതീന്ദ്രിയ ശ്രദ്ധാ വിഷയങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ യോഗ്യരല്ലെന്ന കാരണത്താലാണ് ഇപ്രകാരം പ്രസ്താവിച്ചത്. അത്തരം വ്യക്തികൾ ഭഗവാന്റെ ആത്മീയ കാര്യങ്ങളിൽ പ്രവേശിക്കാൻ അയോഗ്യരെങ്കിൽ തന്നെയും മുകളിൽ പ്രസ്താവിച്ച സ്ത്രീജനങ്ങൾ, ശൂദ്രർ, ദ്വിജബന്ധുക്കൾ എന്നിവർ ഉൾപ്പെടെയുള്ള പതിതാത്മാക്കൾക്ക് അനുഗ്രഹം വിതരണം ചെയ്യാനായി മാത്രം ഭൗതിക ലോകത്തിൽ അവതരിച്ച ഭഗവാന്റെ ആർച്ചാ വിഗ്രഹ രൂപത്തെ ദർശിക്കാൻ അവർക്ക് കഴിയുന്നു. ഇത്തരം പതിതാത്മാക്കൾക്ക് ജഡവസ്തുവിനുപരിയായി യാതൊന്നും കാണാൻ കഴിയില്ല. ആകയാൽ ഭഗവാൻ ദാക്ഷിണ്യത്തോടെ അസംഖ്യം പ്രപഞ്ചങ്ങളിൽ ഓരോന്നിലും ഗർഭോദകസായി വിഷ്ണുവായി പ്രവേശിക്കുന്നു. അദ്ദേഹത്തിന്റെ താമരപ്പൂവിന് സമാനമായ അതീന്ദ്രിയ നാഭീമധ്യത്തിൽ നിന്നും ഒരു താമരപ്പൂന്തണ്ട് വളരുകയും അപ്രകാരം പ്രപഞ്ചത്തിലെ ആദ്യ ജീവസൃഷ്ടിയായ ബ്രഹ്മാവ് ജനിക്കുകയും ചെയ്യുന്നു. ആകയാൽ ഭഗവാനെ പങ്കജനാഭി എന്ന് വിശേഷിപ്പിക്കുന്നു. മാനസിക രൂപം, ദാരുശില്പ രൂപം, ഭൂമിയാ സൃഷ്ടിതമായ രൂപം, ലോഹനിർമ്മിത രൂപം, രത്നനിർമ്മിത രൂപം, വർണ്ണചിത്ര രൂപം, മണ്ണിൽ വരച്ച രൂപം എന്നിങ്ങനെ വിവിധ ഘടകങ്ങളാലുള്ള ആർച്ചാ വിഗ്രഹ അതീന്ദ്രിയ രൂപങ്ങൾ പങ്കജനാഭിയായ ഭഗവാൻ സ്വീകരിക്കുന്നു. ഭഗവാന്റെ അത്തരം എല്ലാ രൂപങ്ങളും സദാ താമരപ്പൂമാലകളാൽ അലങ്കരിച്ചിരിക്കുന്നു. ഭൗതിക പോരാട്ടത്തിൽ സദാ വ്യാപൃതരായിരിക്കുന്ന അഭക്തരുടെ തീവ്ര ശ്രദ്ധയെ ആകർഷിക്കാൻ ആരാധനാലയങ്ങളിൽ ശാന്തമായ അന്തരീക്ഷവും ഉണ്ടായിരിക്കേണ്ടതാണ്.
ധ്യാന നിമഗ്നർ മനസ്സിനുള്ളിൽ ഭഗവത് രൂപത്തെ ധ്യാനിക്കുന്നു. ആകയാൽ സ്ത്രീജനങ്ങൾ, ശൂദ്രർ, ദ്വിജബന്ധുക്കൾ എന്നിവർ അവർക്കായി നിർമ്മിക്കപ്പെട്ട വ്യത്യസ്ത രൂപങ്ങളിലുള്ള ആരാധനാലയങ്ങൾ സന്ദർശിക്കാൻ തയ്യാറാകുന്ന പക്ഷം ഭഗവാൻ അവരോട് പോലും കാരുണ്യമുള്ളവനാകുന്നു. അല്പജ്ഞാനികളായ ചിലർ ആരോപിക്കുന്നത് പോലെ അത്തരം ക്ഷേത്ര സന്ദർശകർ ശിലകളെ ആരാധിക്കുന്നവരല്ല. അല്പബുദ്ധികളായവരോട് കരുണ കാട്ടുവാൻ വേണ്ടി മാത്രമാണ് എല്ലാ ശ്രേഷ്ഠ ആചാര്യന്മാരും എല്ലാ സ്ഥലങ്ങളിലും ഇത്തരം ആരാധനാലയങ്ങൾ സ്ഥാപിച്ചത്. യഥാർത്ഥത്തിൽ സ്ത്രീ, ശൂദ്ര അഥവാ അതിലും താഴ്ന്ന വിഭാഗത്തിലുള്ളവനായിരുന്നിട്ടും ക്ഷേത്രാരാധനയുടെ നിലയെ അതിക്രമിച്ചവനായി ഒരുവൻ സ്വയം ഭാവിക്കരുത്. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നിന്നും ആരംഭിച്ച് ക്രമേണ ഊരുക്കൾ, അരക്കെട്ട്, മാറിടം, വദനം എന്നിങ്ങനെ വേണം ഒരുവൻ ഭഗവാനെ ദർശിക്കേണ്ടത്. ഭഗവത് പാതാരവിന്ദങ്ങളെ ദർശിച്ചു ശീലിക്കാതെ ഭഗവത് വദനത്തെ ദർശിക്കുവാൻ ആരും പരിശ്രമിക്കരുത്. കുന്തിദേവി ഭഗവാന്റെ പിതൃ സഹോദരി ആയതിനാൽ ഭഗവാന് ലജ്ജ തോന്നുന്ന വിഷമസ്ഥിതി ഒഴിവാക്കാനായി പാതാരവിന്ദങ്ങളിൽ നിന്നും ഭഗവാനെ ദർശിക്കുന്നതിന് പകരം പാദങ്ങൾക്ക് മുകളിൽ അരക്കെട്ട് മുതൽ ഭഗവാനെ വീക്ഷിക്കാൻ ആരംഭിച്ച് ഉത്തരോത്തരമായി വദനം ദർശിച്ച് പിന്നെ താഴോട്ട് പാദത്തെ ദർശിച്ചു. സർവവും കണക്കിലെടുക്കുമ്പോൾ എല്ലാം ക്രമാനുസൃതം തന്നെയായിരുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഈ പ്രാർത്ഥനകൾ, ഈ നമ പങ്കജനാഭായ, ഇത് കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നമ പങ്കജനാഭായ നമ പങ്കജമാലിനി നമ പങ്കജനേത്രായ നമസ്തേ പങ്കജാഗ്രേ. ഈ ശ്ലോകമൊക്കെ നമുക്ക് പെട്ടെന്ന് കാണാതെ പഠിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോ, ഭഗവത് ഭക്തന്മാരുടെ പ്രാർത്ഥനകൾ നമ്മൾ പറയുമ്പോൾ ഭഗവാൻ അത് കുറച്ചുകൂടെ ഭഗവാൻ ഒരുപാട് ഇഷ്ടമാണ് ഭഗവാന്റെ ഭക്തരുടെ പ്രാർത്ഥനകൾ കേൾക്കാനായിട്ട്. അപ്പൊ നമുക്ക് പറ്റുമെങ്കിൽ ഈ ശ്ലോകങ്ങളെല്ലാം നമുക്ക് എന്തിനാണ് ഈ പ്രാർത്ഥനകൾ പഠിക്കുമ്പോൾ നമുക്ക് നോക്കി വായിക്കാനും ഒരു പ്രാക്ടീസ് ആവും. കൂടാതെ നമുക്ക് പറ്റുന്ന ശ്ലോകങ്ങളൊക്കെ നമുക്ക് കാണാതെ പഠിക്കാനും സാധിക്കും. അങ്ങനെ ഭഗവാനെ നമുക്ക് എന്നും പ്രാർത്ഥനകൾ അർപ്പിക്കാം. ഭഗവത് ഭക്തരുടെ പ്രാർത്ഥനകൾ നമുക്ക് ഭഗവാന് സമർപ്പിക്കാൻ സാധിക്കും. ഹരേ കൃഷ്ണ. അപ്പോ അടുത്ത 23 തൊട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഇന്നിപ്പോ 8:45 ഹരേ കൃഷ്ണ. നമുക്ക് ഈ ഇത്രയും ശ്ലോകം ഒന്നുകൂടെ പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. കുന്തിയുവാച നമസ്യേ പുരുഷം ത്വാദ്യമീശ്വരം പ്രകൃതേ പരം അലക്ഷ്യം സർവഭൂതാനാം അന്തർബഹിരവസ്ഥിതം മായാജവനികാചന്നമജ്ഞാതോക്ഷജമവ്യയം ന ലക്ഷ്യസേ മൂഢസൃശ നടോ നാട്യധരോ യഥാ തഥാ പരമഹംസാനാം മുനീനാം അമലാത്മനാം ഭക്തിയോഗവിധാനാർത്ഥം കഥം പശ്യേമഹി ശ്രിയഃ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നമ പങ്കജനാഭായ നമ പങ്കജമാലിനി നമ പങ്കജനേത്രായ നമസ്തേ പങ്കജാഗ്രേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതം കി ജയ്. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യഃ പതിതാനാം